രാമ രാമ ഹരേ ഹരേ ജയ ഗൗര ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ ജയ ഗൗര ഹരി ബോൾ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്റെ സൗണ്ട് ക്ലിയർ അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. സൗണ്ട് ക്ലിയർ ആണ് മാതാജി. ക്ലിയർ ആണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ക്ലിയർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭക്തി സദാചാറില് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? വൈഷ്ണവ സദാചാരം എങ്ങനെയാണെന്ന് പഠിച്ചു. അതിനുശേഷം ദശാവതാരം കണ്ടു. അപ്പൊ ഇനി നമ്മള് ആചാര്യന്മാരെ കുറിച്ച് ആണ് അടുത്തത് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആചാര്യന്മാരില് ആദ്യം തന്നെ നമുക്ക് എല്ലാവരും ഈ ഒരു കൃഷ്ണോപപാദം ഇപ്പൊ കിട്ടാനായിട്ട് ഒരു സാഹചര്യം കൊണ്ട് തന്നത് അത് ആരാണ്? നമ്മളെ ഏറ്റവും കൂടുതൽ കടപ്പെട്ട നമ്മളുടെ എല്ലാവരുടെയും ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നമ്മളെല്ലാരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആചാര്യനാണ്. അപ്പം നമുക്ക് ഈ അദ്ദേഹത്തിന്റെ ലീലകളൊക്കെ കാണുമ്പോൾ സാധാരണ ഒരു മനുഷ്യർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ അതൊരു സാധാരണ മനുഷ്യനല്ല. ഇത് ഭഗവാന്റെ ധാമത്തിൽ നിന്നും ഭഗവാന്റെ ആ ജ്ഞാനം മറ്റുള്ളവരിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി സേനാപതി ഭക്തൻ, ആ ഒരു ഭക്തൻ, അതല്ലാതെ സാധാരണ മനുഷ്യനായിട്ട് കാണുമ്പോൾ നമുക്കൊരു സാധാ മനുഷ്യനെ പോലെ തോന്നുമെങ്കിലും ഭഗവാന്റെ ആ ശക്തി ആവേശം, ഭഗവാന്റെ ശക്തി ഉൾക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും ആ പ്രചാരണം ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് ശ്രീ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ. അദ്ദേഹത്തെ കുറിച്ച് നമ്മള് പ്രഭുപാദരുടെ ആ ലീലാമൃതം കാണാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ ഒരു യുഗം, കലിയുഗം, ഈ കലിയുഗത്തില് നമ്മളെല്ലാരും എന്തെല്ലാം പ്രശ്നങ്ങളാണ് നേരിടുന്നത്? വെള്ളപ്പൊക്കം, സുനാമി വരുന്നു, ഭൂമി കുലുക്കം, പിന്നെ ഇപ്പോ തന്നെ കൊറോണ പാൻഡമിക് വരുന്നു. അപ്പൊ എന്തെല്ലാം പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്നു. ഇതേ കാര്യം 5000 വർഷം മുമ്പ് വ്യാസദേവൻ ഇത് നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ വ്യാസദേവൻ മുൻകൂട്ടി പറഞ്ഞു കലിയുഗം എങ്ങനെയാണ് എന്നുള്ളത്. കലിയുഗത്തിലുള്ള ആൾക്കാര് മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹി ഉപാദ്രത പ്രായേണ അല്പായുസ സാധ്യ, പ്രായണ അല്പായുസുകളായിരിക്കും. കൂടാതെയോ മന്ദ സുമന്ദമതയോ, മടിയന്മാരായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ മടിയാണ്. മന്ദ സുമന്ദ, ബുദ്ധി കുറഞ്ഞവരായിരിക്കും എന്നുദ്ദേശിക്കുന്നത് വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത്, ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലാത്തവരാണ്. പിന്നെയോ മന്ദഭാഗ്യോ, നിർഭാഗ്യവാന്മാരാണ്. കാരണം ഈ ശരിയും തെറ്റും അറിയാതെ തെറ്റ് ശരിയായിട്ട് കാണുകയും ശരി തെറ്റായിട്ടും കണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. പിന്നെ ഉപാദ്രത, എപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. എപ്പോഴും മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, ഒരു സമാധാനമില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ പ്രഡിക്റ്റ് ചെയ്തതാണ്. കലിയുഗത്തിൽ എങ്ങനെയാണെന്ന് വ്യാസദേവൻ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെന്ന് എല്ലാരും ഇങ്ങനെ തല പുകഞ്ഞ് ചിന്തിച്ച് എല്ലാം ഇതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തും. എന്നാൽ വ്യാസദേവൻ പറഞ്ഞു ഇതൊരു സീസണാണ്. ഈ കലിയുഗം എന്ന് പറയുന്നത് പ്രശ്നങ്ങളുടെ ഒരു സീസണാണ്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഒരേ ഒരു സൊല്യൂഷൻ ഉണ്ട്. എന്താണത്? വ്യാസദേവൻ തന്നെ പറഞ്ഞു, കലേർ ദോഷ നിധേ രാജൻ അസ്തിഹി ഏകോ മഹാഗുണാൻ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം ഭജേത്. നമ്മുടെ ശുകദേവ ഗോസ്വാമി പരിശുദ്ധ മഹാരാജാവിനോട് പറയുന്നുണ്ട്, കലേർ ദോഷ നിധേ രാജൻ, രാജാവേ കലിയുഗം ദോഷങ്ങൾ നിറഞ്ഞതാണ്. എന്നാൽ അസ്തിഹി ഏകോ മഹാൻ ഗുണാൻ, തീർച്ചയായിട്ടും ഒരു മഹാഗുണമുണ്ട്.
ഏതാണ് ആ മഹാഗുണം? കലിയുഗം ഇത്രയും ദോഷങ്ങൾ നിറഞ്ഞതാണെങ്കിലും ആ മഹാഗുണം എന്താണ്? നാമസങ്കീർത്തനം. ആ കീർത്തനാദേവ കൃഷ്ണസ്യ. ആരെക്കുറിച്ചുള്ള നാമസങ്കീർത്തനം? ഭഗവാനെ കുറിച്ച്. ഭഗവാൻ കൃഷ്ണൻ. കീർത്തനാദേവ കൃഷ്ണസ്യ ഏവ കൃഷ്ണസ്യ. കൃഷ്ണനെ കുറിച്ചുള്ള, ഭഗവാനെ കുറിച്ചുള്ള നാമസങ്കീർത്തനം കൊണ്ട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ സാധിക്കും. കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗപരം രചയത്. അപ്പൊ ഈ കലിയുഗത്തില് നമുക്ക് ആകെ ഒരു സൊല്യൂഷനേ ഉള്ളൂ. ഭഗവാനെ കുറിച്ചുള്ള കീർത്തനം, നാമം ജപിക്കാം. ഭഗവാന്റെ നാമത്തെക്കുറിച്ച്, രൂപത്തെക്കുറിച്ച്, ഗുണത്തെക്കുറിച്ച്, ഭഗവാൻ ചെയ്ത ലീലകളെ കുറിച്ചെല്ലാം നമുക്ക് കീർത്തനം പോലെ പാടാം. അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകൾ നമ്മൾ പറയാം. ഇതെല്ലാം നാമസങ്കീർത്തനത്തിൽ വരും. നാമജപം മാത്രമല്ല, ഭഗവാനെ കുറിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ സ്മരിക്കുന്നതും, നമ്മൾ ഭഗവാനെ കുറിച്ച് പാടുകയും എല്ലാം ചെയ്യുന്നത്, ഇതെല്ലാം നാമസങ്കീർത്തനത്തിൽ വരും. അപ്പോ കലിയുഗത്തിൽ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ഭഗവാനെ സ്മരിക്കും, ഭഗവാന്റെ സങ്കീർത്തനം ചെയ്യും, കൃഷ്ണന്റെ സങ്കീർത്തനം. അപ്പൊ ഈ സങ്കീർത്തനം നമുക്ക് ആദ്യം ഇവിടെ എല്ലായിടത്തും പ്രചരിപ്പിച്ചത് ഭഗവാൻ തന്നെ വന്നു. 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ തന്നെ വന്നിട്ട് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്ന് എല്ലായിടത്തും നാമസങ്കീർത്തനം പ്രചരിപ്പിച്ചു. പക്ഷേ കലികാലം അത്രയും ശക്തമായിരുന്നു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എത്ര ശക്തമാണെങ്കിലും എല്ലാ മുക്കിലും മൂലയിലും ഓരോ ഗ്രാമത്തിലും പട്ടണത്തിലും ഈ ഭൂമി മുഴുക്ക എല്ലാ ആൾക്കാരും നാമം ജപിക്കുകയും നാമം കേൾക്കുകയും ചെയ്യും. അപ്പോ ചൈതന്യ മഹാപ്രഭു അത് നേരത്തെ പ്രഡിക്റ്റ് ചെയ്തു. 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു വന്ന്, ആരാണ്? ഭഗവാൻ തന്നെ വന്ന് പറഞ്ഞു. അതുപോലെ വേറൊരു വലിയ സന്യാസിയുണ്ട്, നാമാൽവർ. അദ്ദേഹം പറയും, വിജയം വിജയം, എല്ലാ അമംഗളങ്ങളും മാറി, കലിയുഗത്തിനെ നശിപ്പിക്കും പോകുന്നു. യമരാജൻ ഇനി ഒരു ജോലിയും കാണില്ല, ആരും നരകത്തിലേക്ക് പോകില്ല. കാരണം എല്ലാ ഭക്തന്മാരും വിഷ്ണുവിന്റെ നാമം ജപിക്കുന്നു, അവർ നൃത്തം ചെയ്യുന്നു, മൃദംഗം വായിക്കുന്നു, അവർ കർത്താൽ വെച്ച് നാമസങ്കീർത്തനം നടത്തുന്നു. അപ്പൊ ഈ കലിയുഗത്തെ നശിപ്പിക്കാൻ പറ്റുന്ന ആ നാമസങ്കീർത്തനം വരുന്നു എന്ന് നാമാൽവർ എന്ന ഒരു സന്യാസി പറഞ്ഞിരുന്നു. പക്ഷേ 18ാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോഴേക്കും ഈ നാമസങ്കീർത്തനം വീണ്ടും അവസാനിച്ചു. ഈ കലിയുടെ കലിയുടെ ആ പ്രഭാവം ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരുന്നു. ആ ഭക്തിയുത സേവനം ഇല്ലാതെ എല്ലാരും സെന്റിമെന്റലായി. എല്ലാരും ആ ഒരു, എനിക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ഒരു ഉദാഹരണം എടുത്താൽ, ഒരുപാട് പേര് ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തന്മാരുണ്ട്. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്. പക്ഷെ അവർ ഈ 4 നിയമങ്ങൾ പാലിക്കുകയോ നാമം ജപിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഗുരുവായൂരപ്പനെ കണ്ടാൽ കണ്ണീര് വരും. ആ ഒരു ഭാവത്തിലുള്ളവർ. അപ്പൊ അവര് സെന്റിമെന്റലാണ്. അവർക്ക് എന്താണ് ഭക്തിയുത സേവനം എന്നൊന്നും അറിയില്ല. കാരണം ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരുന്നു, വെറുതെ ഇങ്ങനെ വേദങ്ങൾ വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാവില്ല, ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൾക്കാര് അതിനെ മിസ്ഇന്റർപ്രറ്റ് ചെയ്തു. അപ്പൊ വേദങ്ങളൊന്നും നോക്കിയേ വേണ്ട, അവര് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇങ്ങനെ കണ്ണീര് വരുത്താനും അവര് തന്നെ ഓരോ ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നൊക്കെ ചിന്തിക്കാനും ആ ഒരു സെന്റിമെന്റൽ മൂഡായി. അവരൊന്നും ഈ ഭക്തി സേവനം ഒന്നും സാധന ഒന്നും ചെയ്യാതെയായി, ഭഗവാൻ എന്താന്ന് മനസ്സിലാക്കാതെയായി. അപ്പോഴാണ് ഭഗവാന്റെ തന്നെ പാർഷദന്മാരായ 2 ശക്തമായ ആൾക്കാര് വന്നത്. അതാണ് ഭക്തി വിനോദ് താക്കൂറും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. ആരാണ് ഭക്തി വിനോദ് താക്കൂർ, ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ? രണ്ടുപേരും ആരാന്ന് മനസ്സിലായോ? ശ്രീല പ്രഭുപാദരുടെ ഗുരുക്കൻ. ശ്രീല പ്രഭുപാദരുടെ ഗുരു ആരാണ്? ഭക്തി വിനോദ ഠാക്കൂർ. ഓക്കെ, ചെറിയ കൺഫ്യൂഷൻ വന്നു അല്ലേ?
ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ആണ് ശ്രീല പ്രഭുപാദരുടെ ഗുരു. ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ പിതാവാണ്, അച്ഛനാണ് ഭക്തി വിനോദ് താക്കൂർ. അപ്പൊ ഭക്തി വിനോദ് താക്കൂറും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഇവര് രണ്ടുപേരുമാണ് പിന്നീട് ചൈതന്യ മഹാപ്രഭു പോയതിനു ശേഷം ആ നാമസങ്കീർത്തനത്തിന് ശക്തമായിട്ട് സയന്റിഫിക് ആയിട്ട് ആ സ്ക്രിപ്റ്റേഴ്സിനെ എല്ലാം വീണ്ടും കൊണ്ടുവന്നത്. അപ്പൊ വീണ്ടും ആ കൃഷ്ണാവബോധം, ആ സങ്കീർത്തന മിഷൻ ലോകത്ത് വീണ്ടും കൊണ്ടുവരാൻ, ഇന്ത്യയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് ഈ രണ്ടുപേർ. ആദ്യം ഭക്തി വിനോദ് താക്കൂർ, അദ്ദേഹം ഒരു മജിസ്ട്രേറ്റ് ആയിരുന്നു. അത്രയും ബുദ്ധിശക്തിയുള്ള ആ കാലത്ത് ഇങ്ങനെ പറയും, അദ്ദേഹത്തിന് വേണ്ടി ബ്രിട്ടീഷുകാര് റെയിൽ പാളം വരെ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുമ്പിൽ വരെ വരുത്തുന്നതായിരുന്നു. അങ്ങനെ അവര് വന്ന് വിളിച്ചുകൊണ്ട് പോയായിരുന്നു. അത്രയും വലിയ മജിസ്ട്രേറ്റ് ആയിരുന്നു, ഗൃഹസ്ഥനായിരുന്നു, ഒരുപാട് മക്കളുണ്ടായിരുന്നു. അപ്പൊ ആ വലിയ ഫാമിലി ആയിട്ട് പോലും അദ്ദേഹം നല്ല രീതിയിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു വൈഷ്ണവനായിരുന്നു ഭക്തി വിനോദ് താക്കൂർ. പക്ഷെ അദ്ദേഹം എന്നിട്ടും ഒരു സമയം എത്തിയപ്പോൾ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല, ഞാൻ ഇതിന് ക്വാളിഫൈഡ് അല്ല, ഈ ഒരു മിഷൻ കൊണ്ടുപോകാൻ എനിക്ക് സഹായം വേണം. അങ്ങനെ അദ്ദേഹം പ്രാർത്ഥിച്ചു ഭഗവാന്റെ അടുത്ത്, ഭഗവാനെ അങ്ങയുടെ തന്നെ ഒരു പാർശ്വതനെ എനിക്ക് സഹായിക്കാനായിട്ട് തരണേ എന്ന്. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ പറഞ്ഞ എല്ലാ മുക്കിലും മൂലയിലും എല്ലായിടത്തും കൃഷ്ണനാമം പ്രചരിപ്പിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തരണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന്റെ മകനായിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ജനിക്കുന്നത്. അപ്പൊ ഇത് ശരിക്കും അദ്ദേഹത്തിന് പറ്റാത്തത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. അതാണ് ഒരു വൈഷ്ണവന്റെ ആ ഒരു കാരുണ്യം. വൈഷ്ണവൻ അത്രയും ഞാൻ ഒന്നുമല്ല, ആ എളിമയാണ് വൈഷ്ണവന്റെ. അദ്ദേഹം അത്രയും പവർഫുൾ ആണ്, അദ്ദേഹത്തിന് വേണമെങ്കിലും ഇത് ചെയ്യായിരുന്നു. പക്ഷെ എന്താണ്, ഇടയ്ക്ക് ശ്രീല പ്രഭുപാദർ പറയുമായിരുന്നു, എന്റെ ഗുരുവിന്റെ പിതാവും ആ പരമ്പരയ്ക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്, അവരെന്നേക്കാളും ശക്തരാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ വാക്കുകൾ അവർക്ക് ചെയ്യാം, പക്ഷെ അവരുടെ ആ എളിമ കൊണ്ടാണ് അവർ ചെയ്യാത്തത്. അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ള ആ ഒരു ഭഗവാന്റെ ആഗ്രഹം കൊണ്ടാണ് അവരത് ചെയ്യാതിരുന്നത്, അല്ലാതെ അവർക്ക് പറ്റാത്തത് കൊണ്ടല്ല. കാരണം അദ്വൈതാചാര്യർ ആരാണ്? മഹാവിഷ്ണു തന്നെയാണ്. ആ അദ്വൈതാചാര്യർ തന്നെ പറയും, ഭഗവാനെ അങ്ങ് സ്വയം വന്നാൽ മാത്രമേ ഈ സങ്കീർത്തനം ചെയ്യാൻ പറ്റൂ. മഹാവിഷ്ണു ആണ്, ഈ കോടാനുകോടി പ്രപഞ്ചങ്ങൾ മൊത്തവും അദ്ദേഹത്തിന്റെ രോമകൂമങ്ങളിൽ നിന്നാണ് വരുന്നത്. ആ മഹാവിഷ്ണു ആയ അദ്വൈതാചാര്യർ കരഞ്ഞു വിളിക്കുകയാണ്, ഭഗവാനെ അങ്ങ് വരൂ. അദ്ദേഹത്തിന് പറ്റാത്തത് കൊണ്ടാണോ? അതാണ് ആ എളിമ വൈഷ്ണവന്റെ. താനൊന്നുമല്ല, താൻ അത് ഭഗവാനെ മാത്രം പറ്റും എന്നുള്ള ആ ചിന്താഗതിയിലേക്ക് വരുന്നത്. അതാണ് ഒരു ഭക്തന്റെ മൂഡ്. അതാണ്. അപ്പൊ ഭഗവാൻ ഓരോ പ്ലാൻ ഉണ്ടല്ലേ. ഭഗവാൻ ഇങ്ങനെ ഓരോരുത്തർക്കും, നമ്മളെല്ലാം ഭഗവാന്റെ ഓരോ ഇൻസ്ട്രുമെന്റ് മാത്രം. ഭഗവത്ഗീതയിൽ തന്നെ അർജുനന്റെ അടുത്ത് പറയുന്നുണ്ടല്ലോ, നീ യുദ്ധം ചെയ്തില്ലെങ്കിൽ പോലും എല്ലാരും മരിക്കും, നീ വെറും ഒരു ആയുധം മാത്രം, നിമിത്ത മാത്രേണ ഭവസവ്യസാചി. അതായത് നീ വെറും ആയുധം മാത്രമാണ്. അപ്പൊ ഭഗവാന്റെ മുമ്പിലുള്ള ഒരു ആയുധം മാത്രമാണ് ഓരോരുത്തരും. ഈ പറയുന്ന എല്ലാ വൈഷ്ണവ ആചാര്യന്മാരും എല്ലാരും നല്ല ശക്തരായിരുന്നു. എന്നാൽ ഭഗവാൻ എങ്ങനെയാണ് തന്റെ ശുദ്ധ ഭക്തന്മാരെ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാൻ അതനുസരിച്ച് തിരിച്ച് തന്റെ ഭക്തന്മാരെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ ഭക്തി വിനോദ് താക്കൂറിന്റെ പ്രാർത്ഥന കൊണ്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ജനിക്കുകയാണ്. പിന്നീട് ഭക്തി വിനോദ് താക്കൂർ എന്താണ്, ഈ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറും ഒരുപാടടുത്ത് ഇന്ത്യയില് പ്രചാരണത്തിനായിട്ട് അദ്ദേഹം വളരെ ശക്തനാണ്, ഭയങ്കര പണ്ഡിതനാണ്. ചെറുപ്രായത്തിൽ തന്നെ ഭഗവത്ഗീത 700 ശ്ലോകങ്ങളും എല്ലാം അറിയാം. പഠിക്കുന്ന കോളേജിൽ തന്നെ പഠിച്ചിറങ്ങി അപ്പൊ തന്നെ പ്രൊഫസറാക്കി. അത്രയ്ക്ക് ഇന്റലിജന്റും ഭയങ്കര ബുദ്ധിശക്തിയുള്ള ഒരു വലിയ പണ്ഡിതനായിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹത്തിനെ ലയൺ
സിംഹഗുരു എന്നായിരുന്നു പറയുന്നത്. അദ്ദേഹത്തിനെ ആർക്കും പറഞ്ഞു തോൽപ്പിക്കാൻ പറ്റില്ല. കൃഷ്ണാവബോധത്തിന് അത്രയും ശക്തമായിട്ട് പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഒരു ശക്തനായിട്ടുള്ള വൈഷ്ണവ ആചാര്യനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറയും, ഒരുപാട് തന്റെ ശിഷ്യന്മാരെ എല്ലാം വെളി രാജ്യങ്ങളിൽ വിടുമായിരുന്നു. കാരണം ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, പെട്ടെന്ന് തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലും, വിദേശ രാജ്യം എന്ന് പറഞ്ഞാൽ ജർമ്മൻ, റഷ്യൻ, ഫ്രഞ്ച്, അമേരിക്കൻസ് എല്ലാരും അവരുടെ കയ്യില് ബാനറും നാമജപവും, അവരെ മൃദംഗം വായിക്കും, കർത്താല് വെച്ച് കീർത്തനം ചെയ്യും, അങ്ങനെ ഈ ലോകമെമ്പാടും പ്രചരിപ്പിക്കുമെന്ന് നമ്മുടെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. ആ വാക്കുകളിൽ ദൃഢമായിട്ടുള്ള വിശ്വാസം ആചാര്യന്മാർക്കുണ്ടായിരുന്നു. ഭക്തി വിനോദ് താക്കൂറിനും ചൈതന്യ മഹാപ്രഭു ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനും ഉണ്ടായിരുന്നു. അപ്പൊ ആ വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം പല തന്റെ ശിഷ്യന്മാരെയും കടല് കടന്ന് വെളി രാജ്യങ്ങളിൽ പോയി പ്രചരിപ്പിക്കാൻ വിട്ടു. പക്ഷെ അവരൊന്നും അങ്ങനെ വിജയം കൈവരിച്ചില്ല. അങ്ങനെ ഒരുപാടൊന്നും പ്രചരിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ തിരിച്ചു വന്നെങ്കിലും അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിരുന്നു, എന്നായാലും ഒരിക്കൽ എന്റെ ഒരു ശിഷ്യൻ ഇങ്ങനെ ലോകമെമ്പാടും പോയി ഈ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കും. അപ്പൊ എല്ലാവർക്കും അത്ഭുതമായിരുന്നു, അതെങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിൽ പോയി ഇത് പ്രചരിപ്പിക്കാൻ കഴിയുക? ചിലപ്പോ ചൈതന്യ മഹാപ്രഭു ഉദ്ദേശിച്ചത് ഇന്ത്യയിൽ മൊത്തം പ്രചരിപ്പിക്കുമെന്നായിരിക്കും. പക്ഷെ ഈ മറ്റു രാജ്യത്തുള്ള ആൾക്കാര്, അതും പാശ്ചാത്യ രാജ്യത്തുള്ളവര്, അവരുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര താഴ്ന്ന രീതിയിലുള്ള ജീവിത രീതിയാണ് അവരുടേത്. അങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ ഈ വേദങ്ങളൊക്കെ പറഞ്ഞ ഇവരൊക്കെ എങ്ങനെ കേൾക്കാനാണ്? ഇതില് അവര് വിശ്വസിച്ചില്ല. പക്ഷേ ഭക്തി വിനോദ് താക്കൂർ, ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ, കൂടാതെ പ്രഭുപാദർക്കും ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ചൈതന്യ മഹാപ്രഭുവിന്റെ വാക്കുകളാണ്, ഭഗവാന്റെ വാക്കുകളാണ്. ഭഗവാന്റെ വാക്കുകൾ ഒരിക്കലും അത് തെറ്റാവുകയില്ല. അപ്പൊ സന്യാസിമാര് ശരിക്കും കടല് കടന്നു പോകരുത് എന്ന് പറയും. കാരണം അവിടത്തെ മ്ലേച്ഛമാരാണ്, അവരുടെ സ്വഭാവം നമുക്കും കിട്ടും. അപ്പൊ ഒരുപാട് സന്യാസിമാര്, ഇപ്പം കൃഷ്ണാബോധം ഇല്ലാതെ മറ്റു പല രീതിയിലുള്ള സന്യാസിമാര് വലിയ രാജ്യങ്ങളിൽ പോകുമ്പോൾ അതിന് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് അവരുടെ സമ്പത്തും അവരുടെ ഐശ്വര്യവും കണ്ടിട്ട് അതേ രീതിയിൽ വീണുപോയ ഒരുപാട് സന്യാസിമാരുണ്ട്. അതുകൊണ്ട് സന്യാസിമാർക്ക് ഒരു റൂള് വെച്ചിട്ടുണ്ട്, നിങ്ങൾ കടലിൽ കടന്നു പോവല്ല്. അപ്പൊ ഇവര് ചിന്തിക്കാൻ തുടങ്ങി, ഇത് ഏത് സന്യാസിയായിരിക്കും ഇങ്ങനെ കടല് കടന്നു പോകാൻ പറ്റുന്നത്? അവരുടെ ആ കൾച്ചറിൽ, ഇത്രയും താഴ്ന്നു കിടക്കുന്ന ആ കൾച്ചറിൽ ഒരു പേടിയും കൂടാതെ പോകാൻ സാധിക്കുന്ന ആർക്കാണ്? അതും വേദങ്ങളെല്ലാം അവിടെ പോയി പറഞ്ഞു കൊടുക്കുക, ഈ ലോകം മൊത്തവും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, ആർക്കാണ് അത് സാധിക്കുക? എന്നാൽ ഈ സംശയങ്ങളെല്ലാം മാറി. ഇപ്പൊ നമ്മളത് കണ്ടോണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്തിലുള്ളവർക്ക് അതൊക്കെ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി, ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് തോന്നി. എന്നാൽ ആരാണ് ഈ ലോകം മൊത്തവും ഇത് പ്രചരിപ്പിച്ചത്? ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദർ. ശ്രീല ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പ്രഭുപാദരുടെ പ്രാർത്ഥനയോടുകൂടി നമുക്ക് പ്രഭുപാദനെ കുറിച്ച് ആ ലീലകളെല്ലാം മനസ്സിലാക്കാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നിധി നാമിനെ. ഇതാണ് ശ്രീല പ്രഭുപാദരുടെ പ്രണാമ മന്ത്രം. ഈ ഭൂമിയിൽ ഭഗവാൻ കൃഷ്ണന് വളരെ പ്രിയപ്പെട്ട, അദ്ദേഹത്തിന്റെ താമരപാദങ്ങളിൽ അഭയം പ്രാപിച്ച അദ്ദേഹത്തിന്റെ ദിവ്യകാരുണ്യ AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദയ്ക്ക് ഞാൻ ആദരപൂർവമായ പ്രണാമം അർപ്പിക്കുന്നു. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണെ. സരസ്വതി ഗോസ്വാമിയുടെ സേവകനായ ആത്മീയ ഗുരുവേ, അങ്ങേക്ക് ഞങ്ങളുടെ ആദരപൂർണമായ പ്രണാമം. അങ്ങ് ദയാപൂർവം ചൈതന്യദേവന്റെ സന്ദേശം പ്രസംഗിക്കുകയും വ്യക്തിത്വമില്ലായ്മയും ശൂന്യതയും നിറഞ്ഞ പാശ്ചാത്യ രാജ്യങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീല പ്രഭുപാദരുടെ ആ ജീവചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കാര്യമാണ്, ഇതൊന്നും ഈ ലീലകളൊന്നും ഒരു സാധാരണ ഭൗതിക ലോകത്ത് നടക്കുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം നമുക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുമെങ്കിലും
അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതെല്ലാം എല്ലാ കാര്യങ്ങളും അത് ആധ്യാത്മികമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കെല്ലാം മുക്തി ലഭിക്കും എന്ന് പറയല്ലേ, അതേപോലെ തന്നെയാണ് ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് കേൾക്കുന്നത്. ഭഗവാനെ പ്രകീർത്തിക്കുന്നതിനേക്കാളും കൂടുതൽ തന്റെ ഭക്തന്മാരെ പ്രകീർത്തിക്കുന്നതാണ് വളരെ സന്തോഷം. ഭഗവാൻ എന്താ നമ്മള് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നുണ്ടല്ലേ, ആരാധനാനാം സർവേഷാം വിഷ്ണു ആരാധനാം പരം. ആരാധനകൾ പലരുണ്ടെങ്കിലും വിഷ്ണു ആരാധനയാണ് ഏറ്റവും വലുത്. എന്നാലും എന്താണ് വിഷ്ണു ആരാധനയേക്കാൾ കൂടുതൽ ഭഗവാന് പ്രിയപ്പെട്ടത് തന്റെ ഭക്തന്മാരെ പ്രകീർത്തിക്കുന്നതാണ്. അപ്പൊ തന്റെ ഭക്തനാണ്, ഏറ്റവും വലിയ ഭക്തനാണ് ശ്രീല പ്രഭുപാദ്. ഇദ്ദേഹം ചെയ്ത കാര്യം അത് ഒരു സാധാ മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതല്ല. ഏറ്റവും പഴയതായിട്ടുള്ള ആ ട്രഡീഷൻ, നമ്മളുടെ വൈഷ്ണവ കൾച്ചർ, ആ ഭഗവാൻ തന്ന ആ ജ്ഞാനത്തെ അത് റെപ്രസെന്റ് ചെയ്ത് എല്ലായിടത്തും കൊടുത്ത ഒരു വ്യക്തിയാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമെല്ലാം വേദങ്ങളിലുണ്ട്. ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഈ പറയുന്ന ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ചുമ്മാതെ എനിക്ക് സംസ്കൃതം അറിയാം, അല്ലെ എനിക്ക് ഇതെല്ലാം വായിച്ചാൽ അറിയാം എന്നുള്ള ഭൗതികമായിട്ടുള്ള കണ്ണുകളോടുകൂടി ഭൗതികമായ രീതിയിൽ നോക്കിയാൽ നമുക്കൊന്നും മനസ്സിലാകില്ല. നമുക്കത് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ അതൊരു ആധ്യാത്മികമായ ശബ്ദ തരംഗത്തിൽ കൂടെ കേൾക്കണം, അല്ലാതെ ആർക്കും ഇത് മനസ്സിലാകില്ല. അപ്പൊ ഈ ശബ്ദ തരംഗം, ആ ശബ്ദത്തിലാണ്, ആധ്യാത്മികമായ ശബ്ദത്തിലാണ് ഇതിനകത്തുള്ള രഹസ്യം ഉറങ്ങിയിരിക്കുന്നത്. ആ ഓരോ അക്ഷരത്തിലുമുള്ള ഓരോ രഹസ്യങ്ങൾ അത് ആ ശബ്ദത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകും. അപ്പം ഈ ലോകത്തുള്ള എല്ലാ ശബ്ദങ്ങളും ഭൗതികമായിട്ടുള്ള ശബ്ദമാണ്. അപ്പൊ അങ്ങനെ ഭൗതികമായിട്ടുള്ള ശബ്ദം കൊണ്ട് നമുക്ക് ആധ്യാത്മികമായിട്ടുള്ളത് മനസ്സിലാകില്ല. പക്ഷെ എവിടെ നിന്ന് വരണം? ആധ്യാത്മികമായ ശബ്ദത്തിൽ കൂടെ കേൾക്കണം. ആ ആധ്യാത്മികമായ ശബ്ദം എവിടെ നിന്ന് കിട്ടും? അത് എവിടെയായിരിക്കും? ആ ഗുരു പരമ്പരയിൽ കൂടി മാത്രമേ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള അത്രയും പഴയതായിട്ടുള്ള യുഗങ്ങളായിട്ടുള്ള ആ വേദങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. ആ ഗുരു പരമ്പര അത് വളരെ പ്രധാനമാണ്. ചില ആൾക്കാര് എനിക്ക് എന്താ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പവർ, അവർക്ക് എന്തെങ്കിലും ഒരു ശക്തി കാണും, അവർക്ക് ചില കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. അപ്പൊ ഞാൻ വലിയ ബുദ്ധിമാനാണ്, എനിക്ക് ആധ്യാത്മിക ഗുരുവിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് ചിന്തിച്ചു പോകും. പക്ഷെ അങ്ങനെയുള്ളവരുടെ നിന്ന് നമ്മൾ കേൾക്കുന്ന ഈ വേദങ്ങളൊന്നും കറക്റ്റ് ആയിരിക്കില്ല. ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജശ്രയോ വിദു. അതായത് പരമ്പരയിൽ കൂടെ തന്നെ നമുക്ക് കിട്ടണം ആ ആധ്യാത്മിക ജ്ഞാനം. ഇല്ല എന്നുണ്ടെങ്കിൽ അത് ആധ്യാത്മികമായിട്ടുള്ള ബോണഫൈഡ് ആയിട്ടുള്ള ഒരു സൗണ്ടിൽ നിന്നല്ല നമ്മൾ കേൾക്കുന്നത്. ശ്രീല പ്രഭുപാദ ഈ ആധ്യാത്മിക ജ്ഞാനം, ഈ ആധ്യാത്മികമായ ശബ്ദം ആ പരമ്പരയിൽ കൂടെ തന്നെ കേട്ട് നമുക്കെല്ലാവർക്കും തരികയാണ് ചെയ്തത്. ഇതിനെ കരിയറായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ശ്രീല പ്രഭുപാദ. ഒരുപാട് ഭഗവത്ഗീത പുസ്തകങ്ങളുണ്ടല്ലേ, പക്ഷെ ഈ ഒരുപാട് പേര് ഭഗവത്ഗീത എഴുതിയിട്ടുണ്ട്. ആ ഭഗവത്ഗീതയിലൊന്നും ആരും പറയുന്നില്ല നമ്മൾ ആധ്യാത്മിക പാതയിൽ പോണമെന്നും ഭഗവാന്റെ ഭക്തനാവണമെന്നും നമ്മളെല്ലാം ഭഗവാനാണ് സമർപ്പിക്കുന്നതെന്നും ആരും പറയുന്നില്ല. ഇത് എല്ലാരും അവരവരുടെ ഇന്റർപ്രിട്ടേഷനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവരുടെ സുഖം കിട്ടുന്ന ഏത് രീതിയാണ് അത് നോക്കിയാണ് ഓരോരുത്തരും എഴുതിയിരിക്കുന്നത്. എന്നാൽ ഭഗവാൻ പറഞ്ഞ ആ ഭഗവത്ഗീത അത് നമ്മൾക്ക് എത്തിച്ചത് അത് ശ്രീല പ്രഭുപാദറാണ്. ഈ ലോകം അറിഞ്ഞതും ഒരുപാട് പേര് പ്രഭുപാദരുടെ പുസ്തകം വായിച്ച് ജീവിതം തന്നെ മാറിയ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഈ പറഞ്ഞ മാറിയ ഒരുപാട് പേര് പണ്ട് ഭഗവത്ഗീത വായിച്ചിട്ടുണ്ട്, വേറെ വേർഷൻ ഭഗവത്ഗീത ആയിരിക്കും വായിച്ചത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളൊന്നും കണ്ടില്ല. അതാണ് ആ ഭൗതികമായ ശബ്ദത്തിന്റെയും ആധ്യാത്മികമായ ആ ശബ്ദ തരംഗത്തിന്റെയും പരമ്പരയിൽ കൂടി വന്ന ആധ്യാത്മികമായ ശബ്ദ തരംഗത്തിന്റെയും വ്യത്യാസം. ആധ്യാത്മിക ശബ്ദ തരംഗം നമ്മളുടെ ഉള്ളിൽ ചെവിയിൽ കൂടി കേട്ട് ഹൃദയത്തിൽ എത്തിയാലേ നമ്മൾ ഓരോരുത്തരിലും ആ മാറ്റം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇത് സങ്കീർത്തന തിക്ഷണ ഖഡഗശ്ലയ അന്തരാസുരജീവേരാഭിലിപേ കഥിയ യദീപാഭിജാതി ധർമ്മ ദുരേ ദേശേയയാ
മോരസേനാപതി ഭക്തായൈ തഥായ. ഹേ കൃഷ്ണ, ഹേ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മൂർച്ചയുള്ള വാളും എടുത്തുകൊണ്ട് എല്ലാ വ്യവസ്ഥാപിത ആത്മാക്കളുടെ ഹൃദയത്തിൽ പൈശാചിക മനോഭാവം ഞാൻ വേരോടെ പിഴുതെറിയുകയും നശിപ്പിക്കുകയും ചെയ്യും. ചില പാപികൾ രക്ഷപ്പെട്ട് മതതത്വങ്ങൾ ഉപേക്ഷിച്ച് ദൂരദേശങ്ങളിലേക്ക് പോയാൽ അവർക്ക് കൃഷ്ണാവബോധം നൽകാൻ എന്റെ സേനാപതി ഭക്തൻ ആ സമയം വരും. ആ സേനാപതി ഭക്തൻ ലോകനാഥദാസ് താക്കൂർ തന്റെ ചൈതന്യ മംഗളത്തിൽ രചിച്ചതാണ് ഈ ശ്ലോകം. സേനാപതി ഭക്തൻ, പാപികൾ മറ്റു ദൂരദർശങ്ങളിൽ പോയാലും അവർക്ക് കൃഷ്ണാവബോധം നൽകാനായിട്ട് സേനാപതി ഭക്തൻ, ആ സേനാപതി ഭക്തനാണ് ശ്രീല പ്രഭുപാദർ. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന മൂർച്ചയുള്ള വാളുമായിട്ടാണ് അദ്ദേഹം കടൽ കടന്ന് വിദേശങ്ങളിൽ പോലും കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ ആ ജനനം മുതല് നമുക്ക് കാണാം. ശ്രീല പ്രഭുപാദർ 1896 സെപ്റ്റംബർ 1 കൽക്കട്ടയിലെ ടോളിഗഞ്ച് പ്രദേശത്തുള്ള ഒരു ചെറിയ വീട്ടിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവാണ് ഗൗർ മോഹൻ ഡേ, മാതാവ് രജനി. ഗൗർ മോഹൻ ഡേയുടെയും രജനിയുടെയും മകനായിട്ടാണ് പ്രഭുപാദർ ജനിച്ചത്. അദ്ദേഹം ജനിച്ച ദിവസം എന്ന് പറയുന്നത് നന്ദോത്സവത്തിന്റെ ദിവസമാണ്. നന്ദോത്സവം എന്ന് പറഞ്ഞാൽ ഏതാണ്? നന്ദോത്സവം എന്ന് പറയുന്ന ഏത് ദിവസമാണ്? അഷ്ടമി രോഹിണിയാണോ മാതാജി? ജന്മാഷ്ടമിയുടെ പിറ്റേ ദിവസം, അതിന്റെ അടുത്ത ദിവസം ഭഗവാൻ ജനിച്ചത്, കൃഷ്ണൻ ജനിച്ചത് ആ ദിവസത്തിന്റെ പിറ്റേന്ന്. കാരണം നന്ദോത്സവം എന്ന് പറയാൻ കാരണം നന്ദമഹാരാജാവ് തന്റെ പുത്രൻ ജനിച്ചപ്പോ ആ ഉത്സവം നടത്തിയത് ജനിച്ചതിന്റെ പിറ്റേ ദിവസമാണ്. എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കൊടുത്ത് കുട്ടി ജനിച്ചതിന്റെ ആഘോഷം നടത്തിയത്. അതാണ് നന്ദോത്സവം. അപ്പൊ ആ നന്ദോത്സവ ദിനത്തിലാണ് ശ്രീല പ്രഭുപാദർ ജനിച്ചത്. അപ്പൊ അദ്ദേഹത്തിന് നന്ദുലാൽ, ആ നന്ദോത്സവ ദിനത്തിൽ ജനിച്ചത് കൊണ്ട് നന്ദുലാൽ എന്ന് വിളിക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഒഫീഷ്യലായിട്ട് തന്റെ മാതാവും പിതാവും ഇട്ടിരുന്ന പേര് അഭയ് ചരൺ ഡേ. ഗൗർ മോഹൻ ഡേയുടെയും രജനിയുടെയും മകൻ അഭയ് ചരൺ എന്ന പേരായിരുന്നു. അഭയചരൺ എന്ന് പറഞ്ഞാൽ അഭയം പ്രാപിക്കുന്നു ആരടുത്ത്? ഭഗവാന്റെ താമര പോലെയുള്ള കാൽപാദങ്ങളിൽ ചരണം, ആ ചരണങ്ങളിൽ, ഭഗവാൻ കൃഷ്ണന്റെ ചരണങ്ങളിൽ അഭയം പ്രാപിച്ച നിർഭയൻ. അഭയ് എന്ന് പറയുമ്പോ നിർഭയനാണ്. ഭഗവാന്റെ ചരണങ്ങളിൽ സമർപ്പിച്ച വ്യക്തി അപ്പം നിർഭയനായിട്ട് ജീവിക്കുന്നു. അഭയ് ചരൺ എന്ന പേരിട്ടു. ആദിഗംഗയുടെ തീരത്ത് അച്ഛന്റെ വീട്ടിൽ നിന്ന് കുറച്ചു മൈലുകൾ അകലെ ഒരു ചക്കയുടെ ചുവട്ടിൽ ഓടുമേഞ്ഞ മേൽക്കൂരയുള്ള മൺഭിത്തികളുള്ള ഒരു ചെറിയ വീട്ടിലാണ് അഭയ് ചരൺ ജനിച്ചത്. അപ്പൊ ഇദ്ദേഹം ജനിച്ചു കഴിയുമ്പോ കുട്ടിയുടെ ജാതകം നോക്കും. അപ്പൊ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു, ഈ കുട്ടിക്ക് 70 വയസ്സ് തികയുമ്പോൾ അവൻ സമുദ്രം കടന്ന് മതത്തിന്റെ വലിയ വക്താവായി 108 ക്ഷേത്രങ്ങൾ തുറക്കും. അപ്പൊ അദ്ദേഹം ജനിച്ചപ്പോഴേ പ്രഡിക്റ്റ് ചെയ്തതാണ്. ആ ജ്യോത്സ്യൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു. എന്താണ്? 70ാമത്തെ വയസ്സിൽ കടൽ കടന്നുപോയി എല്ലായിടത്തും കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച് 108 ക്ഷേത്രങ്ങൾ തുറക്കുമെന്ന്. അപ്പോ ആ ജ്യോത്സ്യന്റെ വാക്കുപോലെ സത്യമായി. അപ്പൊ ഇദ്ദേഹം വളർന്ന ഈ കൽക്കട്ട എന്ന് പറയുമ്പോ ഈ കൽക്കട്ടയില് 151 ഹാരിസൺ റോഡ്, അവിടെയാണ് ഇദ്ദേഹം ജനിച്ചത്. അപ്പൊ ഈ കൽക്കട്ട തന്നെ നോർത്ത് കൽക്കട്ട, സെൻട്രൽ കൽക്കട്ട അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നോർത്ത് കൽക്കട്ടയിലാണ് ഇദ്ദേഹം ഈ ഇന്ത്യൻസ് കൂടുതലും താമസിച്ചത്. കാരണം കൽക്കട്ട എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ 2ാമത്തെ സിറ്റി എന്നായിരുന്നു. ലണ്ടൻ കഴിഞ്ഞ അവര് കൽക്കട്ടയിലാണ്. അപ്പൊ അവര് സെൻട്രൽ കൽക്കട്ടയിലാണ് ബ്രിട്ടീഷുകാർ ആ സമയത്ത് അവരുടെ തിയേറ്ററും കുറെ കുതിരകളും സ്റ്റേഡിയവും ഒക്കെ ആയിട്ട് കഴിഞ്ഞത്. എന്നാൽ നോർത്ത് കൽക്കട്ടയില് ഇതുപോലെ ഇന്ത്യൻസ് അവരുടെ ആചാരങ്ങളെല്ലാം ഫോളോ ചെയ്തുകൊണ്ട്, എന്നാൽ ബ്രിട്ടീഷുകാരുടെ അടുത്ത് അവര് പറയുന്ന പോലെ അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർ. അപ്പൊ ഈ നമ്മുടെ നോർത്ത് കൽക്കട്ട ആ ഭാഗത്താണ് പ്രഭുപാദർ ജനിച്ചത്. ഈ ഹാരിസൺ റോഡ് എന്ന് പറയുമ്പോൾ അത് ലോക്നാഥ് മാലിക് എന്ന് പറയുന്ന ഒരു വലിയ പ്രമാണിയുടെ ആണ്. അപ്പൊ ആ പ്രമാണിയുടെ
ആ രണ്ട് സൈഡ് റോഡിന്റെ രണ്ട് സൈഡിലും ലോക്നാഥ് മാലിക്കിന്റെ കെട്ടിടങ്ങളായിരുന്നു. ആ കെട്ടിടത്തില് ഒരു ചെറിയ കെട്ടിടം 3 മുറികളിലായിരുന്നു നമ്മുടെ ഗൗർ മോഹന്റെയും കുടുംബവും താമസിച്ചിരുന്നത്. 1.5 വയസ്സ് ആയിരുന്ന സമയത്ത് കുട്ടിക്ക് ടൈഫോയിഡ് പിടിപെട്ടു. അങ്ങനെ ടൈഫോയിഡ് പിടിപെട്ടപ്പോ അവിടുത്തെ ഫാമിലി ഡോക്ടറായിരുന്നു ഡോക്ടർ ബോസ്. അപ്പൊ ഈ ടൈഫോയിഡ് ആ സമയത്ത് അന്ന് അധികം ടൈഫോയിഡ് വരിക എന്ന് പറഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടില്ല, എന്തായാലും മരിക്കും എന്നാണ്. എന്നാൽ മരിക്കാതിരിക്കണമെങ്കിൽ ആകെ ഒരു വഴിയേ ഉള്ളൂ, ചിക്കൻ സൂപ്പ് അല്ലെങ്കിൽ ചിക്കന്റെ കറി, ആ ചാറ് കുടിക്കണം, സൂപ്പ് കുടിക്കണം. അപ്പോ ഗൗഡീയ വൈഷ്ണവ പരമ്പരയിലുള്ള വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ചതാണ്, ഗൗഡീയ വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ചതാണ് അഭയ് ചരണം. അവരുടെ കുടുംബത്തിൽ ഒരിക്കലും ഇങ്ങനെ മത്സ്യമാംസാദികൾ കഴിക്കുന്നവരല്ല. ഇത് സജസ്റ്റ് ചെയ്തപ്പോ മറ്റു ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തു. ഇത് കഴിക്കാതെ വേറെ ഒരു രക്ഷയില്ല, കൊച്ചിന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ ഇത് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ബോസ് പറഞ്ഞു. അപ്പൊ ആദ്യം സമ്മതിച്ചില്ല, പിന്നെ കുട്ടിയുടെ ജീവനല്ലേ വലുത് എന്ന് പറഞ്ഞു. മടിച്ചെങ്കിലും നമ്മുടെ പിതാവ്, അഭയുടെ പിതാവ് ഗൗർ മോഹന്റെ അദ്ദേഹം സമ്മതിച്ചു. പക്ഷെ ഇവിടെ വെക്കില്ല. അപ്പം ഡോക്ടർ പറയും കുഴപ്പമില്ല, ഞാൻ വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് അങ്ങനെ ചിക്കൻ സൂപ്പ് കൊണ്ടുവരാൻ കൊണ്ടുവന്ന് കുട്ടിയെ നിർബന്ധിച്ച് കഴിക്കാൻ വായിൽ വെച്ചു കൊടുക്കും. അത് ഛർദിക്കും. അവസാനം പിതാവിന് സഹിക്കാൻ പറ്റിയില്ല, ഇനി ഒന്നും ചെയ്യണ്ട, ഭഗവാൻ നോക്കിക്കോളും, നിങ്ങൾ ഇത് കൊടുക്കണ്ട, ഇത് കൊണ്ട് പോകുമെന്ന് പറയും. അങ്ങനെ അത്ഭുതകരമായിട്ട് വേറെ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തില്ല. ഭഗവാന്റെ പാദങ്ങളില് ഭഗവാന്റെ ചരണാമൃതം മാത്രമാണ്, ഭഗവാനെ ആരതി ചെയ്ത് ആ ചരണാമൃതം കുട്ടിക്ക് കൊടുത്തു. തുളസീദളം കുട്ടിയുടെ നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കുട്ടിയുടെ ടൈഫോയിഡ് എല്ലാം മാറി. അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഭഗവാന്റെ അനുഗ്രഹം എന്തുമാത്രം കൊടുത്തതാണ് അഭയ്ക്ക്. 3-ാമത്തെ വയസ്സായപ്പോ തുണിയിൽ തീ പിടിച്ചു. അപ്പൊ പെട്ടെന്ന് ഒരു വ്യക്തി വന്ന് തീ അണച്ചു. എങ്കിലും കാലില് ആ തീ പൊള്ളലേറ്റ പാട് ഇപ്പോഴും ഉണ്ട്, പാട് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അഭയ് രക്ഷപ്പെട്ടു. 4-ാമത്തെ വയസ്സായപ്പോ കൊൽക്കട്ടയില് പ്ലേഗ് ബാധിച്ചു. പ്ലേഗ് അവിടെ പടർന്ന് കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഓരോ ദിവസവും ഡസൻ കണക്കിന് ആളുകൾ മരിക്കാൻ തുടങ്ങി. 1000കണക്കിന് ആളുകൾ നഗരം ഒഴിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് അവിടെ ഒരു പഴയ ബാബാജി കൽക്കട്ടയിൽ ഉടനീളം ഹരിനാമ സങ്കീർത്തനം ചെയ്യാം, അങ്ങനെ എല്ലാരും മതം നോക്കാതെ എല്ലാരും ചേർന്ന് ഹരിനാമ സങ്കീർത്തനം നടത്തി. അത് നടത്തി കുറച്ചു കഴിഞ്ഞപ്പോ പ്ലേഗും അവിടെ മാറി, കുറയാൻ തുടങ്ങി. ഗൗർ മോഹന്റെ അദ്ദേഹത്തിന്റെ ജീവിത രീതി എന്ന് പറയുമ്പോൾ തന്നെ ഇവരുടെ വീട്ടിന്റെ അടുത്ത് ഒരു ഒരു രാധാ ഗോവിന്ദ ക്ഷേത്രമുണ്ട്. അത് 150 വർഷം പഴക്കമുള്ള മാലിക്കിന്റെ ആ ഒരു കുടുംബത്തിൽ വരുന്നതാണ് ഗൗർ മോഹന്റെ. അപ്പൊ ആ ലോക്നാഥ് മാലിക് അവരുടെ ആ കുടുംബത്തിലുള്ളവര് 150 വർഷമായിട്ട് ആ രാധാ ഗോവിന്ദനെ സേവിക്കുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഈ ഫാമിലി ആ ക്ഷേത്രത്തിൽ പോയി അവിടെ ആരതി ചെയ്ത് അവിടുന്ന് പ്രസാദം എല്ലാവർക്കും കൊടുക്കും. അപ്പൊ ആ വരുന്ന ആൾക്കാരില് സ്ഥിരം വരുന്നതായിരുന്നു ഗൗർ മോഹന്റെയും അഭയ് ചരണും അമ്മയും കൂടാതെ അവരുടെ ഒരു സെർവന്റും. എല്ലാ ദിവസവും അവര് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഇത് ചെയ്യുമായിരുന്നു. അപ്പൊ മംഗലാരതി. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇദ്ദേഹം ഒരു ദിവസം കൊണ്ട് കൃഷ്ണാബോധി വന്നതല്ല, അദ്ദേഹം ജനിച്ചതേ ഒരു കൃഷ്ണാബോധമുള്ള ഫാമിലിയിലാണ്. അപ്പൊ ഒരു ദിവസം കൊണ്ട് നമ്മളെല്ലാം പഠിച്ച് വലിയ പ്രൊഫഷണൽ ആകുന്നില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ആ കൃഷ്ണാവബോധം നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴേ നമുക്ക് ഒരു യഥാർത്ഥ ഭക്തനാകാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് വേദങ്ങൾ വായിക്കുകയും സ്ക്രിപ്ചറൽ നോളജ് മാത്രം പോരാ, അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നേരത്തെ രാവിലെ എണീക്കുക, മംഗലാരതി ചെയ്യുക, ഭഗവാന്റെ നാമം ജപിക്കുക, പിന്നെ നമ്മൾ നമ്മളുടെ ജോലി കാര്യങ്ങളും ചെയ്യണം, എല്ലാം ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ കുട്ടിയായിരുന്നപ്പോ തന്നെ പ്രഭുപാദർക്ക് ആ ഒരു രീതിയിലാണ് വളർന്നത്. എല്ലാ ദിവസവും ഈ മംഗലാരതി കാണാൻ പോകുമായിരുന്നു. അപ്പോ നമ്മുടെ കുട്ടിക്കാലത്ത് പോകുമ്പോ
വേറൊരു കുട്ടിയുണ്ട്, സുബുദ്ധി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുമായിട്ടാണ് കൊച്ചായിരുന്നപ്പോ ഈ പ്രാമിലൊക്കെ ഉരുട്ടിക്കൊണ്ട് പോകത്തില്ല, ആ പ്രായത്തിലെ സുബുദ്ധി എന്ന കുട്ടിയുമായിട്ട് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പൊ സുബുദ്ധി ഭയങ്കര ഇഷ്ടമായിരുന്നു പ്രഭുപാദനെ. അഭയനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അഭയനെ മോട്ടി മോട്ടി എന്നായിരുന്നു വിളിക്കുന്നത്. അതാണ് മോട്ടി. മോട്ടി എന്ന് വെച്ചാൽ എന്താ, ഹിന്ദിയിൽ മോട്ടി എന്ന് പറഞ്ഞാൽ എന്താ, ഈ പേള്. അപ്പൊ ആ പേള്, നീ പേളാണ്, നീ ഇവന്റെ മോട്ടിയാണ്, അപ്പൊ മോട്ടി എന്നായിരുന്നു വിളിക്കുന്നത്. അദ്ദേഹം ഒരു ദിവസം എങ്ങനെ വന്നില്ലെങ്കിൽ ഭയങ്കര വിഷമായിരുന്നു. അങ്ങനെ ഈ സുബുദ്ധിയും മോട്ടിയുമായിട്ടാണ് എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ആ കൊച്ചു കുഞ്ഞുങ്ങള് രാധാകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോയി പ്രഭാതർ പറയും, മണിക്കൂറുകളോളം ആ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചു നിൽക്കും. 1.5 വയസ്സുള്ളപ്പോഴാണ് ഇത് നടക്കുന്നത്. അപ്പൊ 1.5 വയസ്സുള്ള കുട്ടിക്ക് ഈ ഭഗവാന്റെ, ഈ രാധാകൃഷ്ണനെ കണ്ട് ആ സൗന്ദര്യം ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മളൊന്ന് ജസ്റ്റ് കമ്പയർ ചെയ്താൽ മതി. ഇപ്പോഴത്തെ നമ്മളെ കുട്ടികളാണെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയാൽ എത്ര നേരം അവിടെ നിൽക്കും? കുറെ കഴിയുമ്പോ അവിടെ റെസ്റ്റ്ലെസ് ആയിട്ട് നിൽക്കുമല്ലേ. അതും ഇത്രയും മണിക്കൂറുകളോളം ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ച് അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധാരണ ഒരു ജന്മമേ അല്ല. അതാണ് ഒരു സാധാരണ ജനനവും വൈഷ്ണവ കുടുംബത്തിൽ ജനിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. എന്തുകൊണ്ടാണ് എല്ലാവരും വൈഷ്ണവരായിട്ട് ജനിക്കാത്തത്? നമുക്കറിയാം, ഓരോരുത്തരും പല പല ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിക്കുന്നത്. അപ്പം ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ചും നമ്മളുടെ ആഗ്രഹം അനുസരിച്ചും നമുക്ക് ഓരോ ജന്മങ്ങൾ കിട്ടുകയാണ്, ഓരോ ഫാമിലിയിൽ നമ്മൾ ജനിക്കുകയാണ്. അപ്പോ ഈ ഭക്തി, ഈ കൃഷ്ണാവബോധം, അതിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ 1% ചെയ്താൽ പോലും അത് നഷ്ടമല്ല. അപ്പൊ 1% ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കിയാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ജന്മമായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പോ കൃഷ്ണാവബോധം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കുറെ ചെയ്തു, പക്ഷെ നമുക്ക് ആ ജന്മത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ബ്രാഹ്മണ കുലത്തിലോ അല്ലെങ്കിൽ വളരെ സാമ്പത്തികമായി ഉയർന്ന ഒരു കുലത്തിലോ ആയിരിക്കും ജനിക്കുക. എന്നാൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് കൃഷ്ണാബോധം ചെയ്ത ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർ വൈഷ്ണവ കുടുംബത്തിലായിരിക്കും ജനിക്കുക. അല്ലെങ്കിൽ നിത്യസിദ്ധന്മാരാണ് വൈഷ്ണവ കുടുംബത്തിൽ ജനിക്കുക. നിത്യസിദ്ധന്മാർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭഗവാന്റെ പ്രചാരണം ചെയ്യുക, അല്ലെ ഭഗവാന്റെ പാർഷദന്മായിട്ടായിട്ടുള്ളവർ. അതാണ് പ്രഭുപാദർ. അദ്ദേഹം കഴിഞ്ഞ ജന്മം ചെയ്തതിന്റെ ബാക്കിയായിട്ട് ജനിച്ചൊരു അങ്ങനൊരു വ്യക്തിയല്ല. നിത്യമായിട്ട് പ്രഭുപാദർ ഭഗവാന്റെ കൂടെ, ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു സേനാപതി ഭക്തനായിട്ട് തന്നെയുണ്ട്. ഇപ്പൊ പ്രഭുപാദർ ഇവിടെ ഈ ലോകത്ത് തന്റെ ലീലകൾ അവസാനിപ്പിച്ചാലും ഇപ്പോൾ മറ്റേതോ ലോകത്ത് പോയി ഇതുപോലെ പ്രചരിപ്പിക്കാൻ അദ്ദേഹം ജന്മമെടുത്തു. അവിടെ അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അങ്ങനെയുള്ള നിത്യസിദ്ധന്മാർ അല്ലെങ്കിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് ഉള്ള കൃഷ്ണാബോധം ചെയ്ത് ആൾക്കാരായിരിക്കും ഒരു വൈഷ്ണവ കുടുംബത്തിൽ ജനിക്കുക എന്നുള്ളത്. അപ്പൊ ജന്മനാ തന്നെ നമുക്ക് കൃഷ്ണാവബോധം പാലിക്കാൻ സാധിക്കും. അപ്പം ഈ ഒരു ജന്മം അത് സാധാരണ മനുഷ്യ ജന്മമല്ല എന്ന് നമ്മളെ ഓരോ കാര്യങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്. ഗോർ മോഹന്റെ തന്റെ വീട്ടിൽ പതിവായി സാധുക്കളെ സ്വീകരിക്കുകയും അവരോട് എപ്പോഴും ചോദിക്കുകയും ചെയ്യുമായിരുന്നു, ദയവായി എന്റെ മകനെ അനുഗ്രഹിക്കൂ. അങ്ങനെ ശ്രീമതി രാധാറാണി അവനിൽ പ്രസാദിക്കുകയും അവളുടെ അനുഗ്രഹം നൽകുകയും ചെയ്യട്ടെ. അപ്പൊ ഗോർ മോഹന്റെ, അദ്ദേഹത്തിന്റെ, നമ്മുടെ പ്രഭുപാദരുടെ, അഭയചരന്റെ പിതാവ്, അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനായി, ശുദ്ധ വൈഷ്ണവനായിരുന്നു. തന്റെ മകനെ ഒരു കൃഷ്ണാവബോധത്തിൽ വളർത്തുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അപ്പൊ ഇദ്ദേഹം ഗോർമോഹന്റെ ഒരു വ്യാപാരി, ഒരു തുണിക്കട നടത്തുന്ന വസ്ത്ര വ്യാപാരിയായിരുന്നു. അപ്പൊ ഇദ്ദേഹം രാത്രി ആയിരിക്കും കടയൊക്കെ അടച്ചിട്ട് വരിക. അപ്പൊ രാത്രി ഈ കട അടച്ചു വരുമ്പോഴും ഇദ്ദേഹം ഒരു കാര്യം ചെയ്യും, ഒരു ബൗള് നിറച്ചും കുറച്ച് അരി എടുത്തിട്ട് ആ കടയില് ആ തറയിൽ ഇട്ടിട്ടായിരിക്കും വരിക. എന്തിനാന്നറിയാവോ? ഒരു ബൗള് കടയില് അകത്ത് ഒരു ബൗള് അരി എടുത്തിട്ടിട്ട് വരും. എന്തിനാണ് അത് ചെയ്യുന്നത്? കടയിലുള്ള ചെറിയ ജന്തുക്കൾ അങ്ങനെയുള്ളവർക്കൊക്കെ കഴിക്കാനായിട്ട്. കാരണം ഈ എലിയുടെ ശല്യം വരുമല്ലോ. അപ്പൊ അവിടെ തുണിക്കടയാണ്. അപ്പൊ തുണിയൊന്നും കടിച്ചു കീറാതിരിക്കാൻ ഈ എലി വിശന്നിട്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പൊ ഇത് കഴിച്ച് അതിന് വയറ് നിറയുമ്പോ അതങ്ങ് കഴിച്ചിട്ട് പോകും. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾ, ഒന്നിനെയും ഉപദ്രവിക്കാത്ത, എല്ലാവർക്കും നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ അദ്ദേഹം കടയൊക്കെ അടച്ചിട്ട് തിരിച്ച് വീട്ടിൽ വരിക എന്ന് പറയുമ്പോ നല്ല ലേറ്റ് ആവും.
കൂടാതെ സമയം കിട്ടുമ്പോഴെല്ലാം ചൈതന്യ ചരിതാമൃതവും ശ്രീമദ് ഭാഗവതവും എല്ലാം വായിക്കും, എപ്പോഴും നാമം ജപിക്കും. ഇപ്പൊ വീട്ടിൽ വന്നാലും അദ്ദേഹം രാത്രിയാണെങ്കിൽ പോലും അദ്ദേഹം ഭഗവാനെ ആരതി ചെയ്ത് ആണ് ഇരിക്കുക. അപ്പൊ അദ്ദേഹം ആരതി ചെയ്യുക എന്ന് പറയുമ്പോ കുട്ടികളെല്ലാം അപ്പമോ ഉറക്കമായിരിക്കും. അപ്പൊ അച്ഛൻ ആരതി ചെയ്യുന്നതിന്റെ ആ ബെല്ലിന്റെ ശബ്ദം കേട്ടായിരിക്കും അഭയെ എണീക്കുക. അഭയെ എണീറ്റ് നോക്കുമ്പോ കാണുന്നത്, എല്ലാ ദിവസവും കാണുമ്പോ എന്താണ്, അച്ഛൻ അവിടെ സാഷ്ടാംഗം ഭഗവാനെ പ്രണമിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസവും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനെ സമർപ്പിച്ച് ഭഗവാനെ ആരതി ചെയ്യുകയാണ്. അപ്പൊ അദ്ദേഹം 3 മണിക്കൂറോളം രാവിലെയും എല്ലാം പൂജകൾ ചെയ്യും. അപ്പൊ എപ്പോഴും പൂജ ചെയ്യുകയാണ്. തന്റെ ബിസിനസ് നടത്തുന്നു എങ്കിൽ പോലും അദ്ദേഹം കൂടുതലും ഭഗവാന്റെ ഭക്തനായിട്ടാണ് ജീവിച്ചത്. അപ്പൊ ഈ ഗൗർ മോഹന്റെ നമ്മുടെ അഭയുടെ പിതാവിന്റെ ആ ജീവിത ശൈലി തന്നെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം വളരെ കാരുണ്യവാനായിരുന്നു, അഭയോട് വളരെ സ്നേഹമായിരുന്നു, ഒരിക്കലും അങ്ങനെ വഴക്കു പറയില്ലായിരുന്നു. അപ്പൊ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ തന്നെ പറയും, ഇത് എന്റെ കടമയാണ്, നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അങ്ങനെ പെട്ടെന്ന് ചൂടായിട്ട് വടിയെടുത്ത് അടിക്കുകയോ അങ്ങനെ ഒരു പ്രകൃതക്കാരനെ അല്ല. അപ്പൊ മകനെ പറഞ്ഞ് മനസ്സിലാക്കുകയും തന്റെ കടമകളെല്ലാം പറഞ്ഞ് അങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് അഭയനെ വളർത്തിയത്. എന്താ ഗൗർ മോഹന്റെ. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം അല്ലെ, നമ്മളെല്ലാം ഒന്നും ഉപേക്ഷിക്കണ്ട, നമ്മൾ നമ്മളുടെ ജോലിയും ചെയ്യണം, രാവിലെയും വൈകിട്ടും എല്ലാം ഭഗവാനെ ആരതി ചെയ്യുക. നമ്മുടെ ജീവിതം തുടങ്ങുന്നത് തന്നെ ആ മംഗളാരതിയിൽ കൂടെ ഒരു ജീവിതം സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമ്മളുടെ ജോലികളൊക്കെ ചെയ്യാം, പിന്നെ വൈകിട്ട് വന്നും ഭഗവാനെ ചെയ്യുക. ഒരു ദിവസം അവസാനിപ്പിക്കുമ്പോൾ ഭഗവാന് സമർപ്പിച്ച് എല്ലാം സമർപ്പിച്ച് ഭഗവാനെ നമസ്കരിച്ചിട്ട് നമ്മളൊക്കെ ആ ഒരു ദിവസം അവസാനിപ്പിക്കാം. അങ്ങനെ ഓരോ ദിവസവും ചെയ്യുന്നു. ആ സിമ്പിൾ ആയിട്ട് ഉള്ള കാര്യങ്ങളാണ് എങ്ങനെ നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് നമുക്ക് ഈ ഓരോ വൈഷ്ണവരുടെയും ജീവിതത്തിൽ കൂടെ പഠിക്കാൻ സാധിക്കും. അപ്പൊ ഗൗർ മോഹന്റെ അദ്ദേഹത്തിന് തന്റെ മകനെ വലിയ എഞ്ചിനീയറോ വലിയ ലോയറോ അല്ലെ വലിയൊരു ഈ കടയെ വിപുലീകരിക്കാനോ ബിസിനസ്മാൻ ആകാനോ ഒന്നുമല്ല അദ്ദേഹം ആഗ്രഹിച്ചത്. എന്റെ മകൻ രാധാകൃഷ്ണന്റെ സേവകനാകണം എന്നായിരുന്നു ആ അച്ഛന്റെ ആഗ്രഹം. ഒരിക്കലും തന്റെ മകന് ഒരുപാട് വലിയ സമ്പത്തുള്ളവനാകണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയല്ല. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തനാകണം, അതുകൊണ്ട് അവൻ പഠിക്കുകയും കൂടെ വേണം. കാരണം ഫാമിലി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് പഠിച്ച് ജോലി ചെയ്യാൻ ഫാമിലി കൊണ്ടുപോകണമെങ്കിൽ വേണം. എന്നാൽ അതിൽ കൂടുതൽ ആസക്തനാകാതെ തന്റെ കടമ എന്ന രീതിയിൽ ഈ ജോലിയെല്ലാം ചെയ്ത് ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്ന, നാളെ അവൻ വലിയ ഒരു പ്രചാരകനാകണം. മൃദംഗം അതുകൊണ്ട് കുട്ടിയായിരുന്നപ്പോ കൊച്ചായിരുന്ന കൈ എത്തിപ്പിടിക്കുന്ന ആ ഒരു പ്രായത്തില് മൃദംഗം കൊടുക്കുകയാണ്. അപ്പൊ മൃദംഗം ഒന്നും കൈകൊണ്ട് പിടിക്കാനേ പറ്റുന്നില്ല, ആ പ്രായത്തിലേ മൃദംഗം പഠിപ്പിക്കുമായിരുന്നു. അതുപോലെയാണ് സാധുക്കളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവരുടെ അടുത്ത് പ്രാർത്ഥന ഒന്നേ ഉള്ളൂ, എന്റെ മകനെ അനുഗ്രഹിക്കണം, അവൻ ശ്രീമതി രാധാറാണിയിൽ പ്രസാദിക്കുകയും അവളുടെ അനുഗ്രഹം നൽകുകയും ചെയ്യണം. അതായിരുന്നു ആകെ പ്രാർത്ഥന. അല്ലാതെ എന്റെ മോൻ നല്ല പഠിക്കണേ, എന്റെ മോൻ നല്ല ജോലി കിട്ടണേ, അവൻ വലിയവനാവണേ, ഭയങ്കര ഫേമസ് ആകണേ, ലോകം മൊത്തം ഭരിക്കണേ, ഇതൊന്നും അല്ല പ്രാർത്ഥിച്ച, ഭഗവാന്റെ സേവകനാകണം. എന്നാൽ അഭയുടെ അമ്മമാർക്ക് അറിയാലോ, അമ്മമാർക്ക് എന്തായിരിക്കും കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അമ്മയുടെ ആഗ്രഹം എന്റെ മകൻ ഒരു ലോയർ ആകണം, അപ്പൊ ബ്രിട്ടീഷ് ലോയർ ആകണം, അവൻ ലണ്ടനിൽ പോയി പഠിപ്പിക്കണം, അതൊക്കെയായിരുന്നു അമ്മയുടെ ആഗ്രഹം. പക്ഷെ ഗൗർ മോഹന്റെ അദ്ദേഹത്തിന് അതിലൊന്നും താല്പര്യമില്ലായിരുന്നു. അവൻ ലണ്ടനിലൊന്നും പോകണ്ട, കാരണം ലണ്ടൻ കൾച്ചർ തന്നെ വേറെയാണ് അല്ലെ. അവരെല്ലാം മദ്യപിക്കുകയും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും സ്ത്രീകളുടെ മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നവരും ഒക്കെയാണ്. അപ്പൊ എന്റെ മകന് അങ്ങനെ പണത്തിന് വേണ്ടി ഇങ്ങനെ ഒരു രീതിയിൽ പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ കുട്ടിലെ തന്നെ കുട്ടിയെ ഒരു ഭക്തനാക്കാനുള്ള രീതിയിലായിരുന്നു ഗൗർ മോഹന്റെ നമ്മുടെ അഭയനെ വളർത്തിയിരുന്നത്. മൃദംഗം പഠിപ്പിക്കുന്നു. അപ്പൊ അമ്മ ചോദിക്കും, എന്തിനാണ് ഈ ചെറുപ്രായത്തിൽ മൃദംഗം പഠിപ്പിക്കുന്നത്, ഇതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷെ അദ്ദേഹം പറയും, ഇല്ല, അതെന്റെ സ്വപ്നമാണ്, അവൻ വലുതാകുമ്പോൾ ഒരുപാട് ഭജന പാടും, അവൻ മൃദംഗം വായിക്കും, ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കും. അങ്ങനെ അത്രയും രീതിയിൽ മകനെ നല്ലൊരു ഭക്തനാക്കാനായിട്ടായിരുന്നു ഗൗർ മോഹന്റെയുടെ ആഗ്രഹം. ഇപ്പൊ രജനി അമ്മയ്ക്ക് 30 വയസ്സായപ്പോഴാണ് ഈ അഭയ് ജനിച്ചത്.
അപ്പം അമ്മയും ഗൗഡിയ വൈഷ്ണവ ഫാമിലിയിൽ തന്നെയാണ്. അപ്പൊ അമ്മയും അച്ഛന്റെയും ആ ജീവിതം കണ്ട് അഭയ് ഇങ്ങനെ പറയും, പ്രഭുപാദർ പറയും, അമ്മയും അച്ഛനും എന്ത് ശാന്തി സമാധാനമായിട്ടാണ് ജീവിച്ചത്. ഒരിക്കലും ഒരു വഴക്കോ ഒരു പ്രശ്നങ്ങളോ ഒന്നും അവരുടെ വീട്ടിലില്ലായിരുന്നു. അപ്പൊ ഇതാണ് ഒരു വൈഷ്ണവന്റെ ജീവിതം. ഒരു ഭക്തന്മാർ ആണെന്നുണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ വളരെ സംതൃപ്തരായിരിക്കും. കാരണം അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും, അവർക്ക് രണ്ടുപേർക്കും ഒരേ ലക്ഷ്യമാണ്, ഭഗവാനെ സേവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒന്നിച്ചു പോകും. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നാലും അവരത് ഭഗവാന് സമർപ്പിച്ച് പെട്ടെന്ന് തന്നെ അത് സോൾവ് ചെയ്യാനുള്ള മെന്റാലിറ്റി കാണും. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലോ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് ഡിവോഴ്സ് ആണ് അല്ലെ. അതൊന്നും സഹിക്കാനുള്ള ശക്തി ഇല്ല. എല്ലാം അവരവരുടെ ഇന്ദ്രിയ സംതൃപ്തി എന്നുള്ള ചിന്തയിലാണ് ഇന്നത്തെ കാലത്ത്. എന്നാൽ ഒരു ഭക്തൻ വൈഷ്ണവ കുടുംബത്തിൽ വരുമ്പോഴാണ്, ആ വൈഷ്ണവ കൾച്ചർ ഫോളോ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും എങ്ങനെ സമാധാനമായിട്ട് ജീവിക്കാനും എന്ന് മനസ്സിലാകുന്നത്. അപ്പൊ അമ്മ രജനി വളരെ സൗമ്യമായിട്ട് മകനോട് വളരെ സ്നേഹം. നമ്മുടെ യശോദാമ്മ എങ്ങനെയാണോ കൃഷ്ണനെ നോക്കിയത്, എന്തെല്ലാം പ്രശ്നം വരുമ്പോഴും എപ്പോഴും എന്റെ മോനെ കാത്തോളണം, അങ്ങനെ ഒരു അപകടം വരാതെ, അസുഖങ്ങൾ വരുമ്പോഴും എല്ലാം കൂടെ നിർത്തി ഒരുപാട് കെയറിങ് കൊടുക്കുന്ന അമ്മയായിരുന്നു. അപ്പൊ എപ്പോഴും അമ്മയുടെ പുറകെ ആയിരുന്നു അഭയ്. എപ്പോഴും അമ്മയുടെ കൂടെ ഇങ്ങനെ എന്തേലും വന്ന ഉടനെ അമ്മയുടെ അടുത്ത് ഓടിച്ചെന്ന് അമ്മയുടെ സാരി തുമ്പിയും പിടിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു അഭയ്. മോട്ടി, നന്ദുലാൽ, നന്ദു, കൊച്ച എന്നീ ബാല്യകാല പേരുകൾക്ക് പുറമെ കച്ചോരി എന്ന് പറയുന്ന ഒരു സമൂസ പോലത്തെ ഒരു വിഭവമാണ്. അതിൽ ഇഷ്ടം കാരണം മുത്തശ്ശിമാര് കച്ചോരി മുഖി എന്നും വിളിക്കുമായിരുന്നു. തിരക്കേറിയ വഴിയരികിൽ കച്ചവടക്കാർ പാചകം ചെയ്യുന്നത് കാണാനും അവരിൽ നിന്നും അയൽക്കാരിൽ നിന്നും കച്ചോരികൾ സ്വീകരിക്കാനും ഇഷ്ടപ്പെട്ടു. തന്റെ വസ്ത്രത്തിന്റെ അകത്തും പുറത്തുമുള്ള എല്ലാ പോക്കറ്റുകളും നിറയും. അപ്പൊ കച്ചോരി ഭയങ്കര ഇഷ്ടമായിരുന്നു നമുക്ക് പ്രഭുപാദർക്ക്. ഗോർ മോഹന്റെ തന്റെ മകൻ അഭയെ രാധാകൃഷ്ണ ദേവകളെ ആരാധിക്കാൻ പഠിപ്പിക്കുന്നു. അങ്ങനെ അഭയ്ക്ക് കുട്ടിയായിരുന്നപ്പോ അഭയ്ക്ക് രഥയാത്ര വളരെ പ്രിയമായിരുന്നു. അപ്പൊ മറ്റുള്ളതിനേക്കാളും രഥയാത്രയോടൊരു അകമില്ലാത്ത ആകർഷണം അഭയ്ക്കുണ്ടായിരുന്നു. അപ്പൊ ജഗന്നാഥപുരിയിലാണ് രഥയാത്ര. അപ്പൊ ഒരു 3 രഥങ്ങൾ സെപ്പറേറ്റ്, ജഗന്നാഥനും ബലദേവനും സുഭദ്രയ്ക്കും ഉള്ളത്. അപ്പൊ 6 വയസ്സുള്ളപ്പോ, 6 അല്ലെങ്കിൽ 5 വയസ്സുള്ളപ്പോ സ്വന്തമായിട്ട് രഥം നിർമ്മിക്കുമായിരുന്നു. അതാണ് 5-ാം വയസ്സിൽ അഭയ് ഒരു ചെറിയ രഥയാത്ര ഉത്സവം നടത്തി. 65-ലധികം വർഷങ്ങൾക്ക് ശേഷം പല പാശ്ചാത്യ നഗരങ്ങളിലും അദ്ദേഹം അതേ ഉത്സവം ഗംഭീരമായി നടത്തി. അപ്പൊ ഒന്നിച്ച് ഇദ്ദേഹം ഇങ്ങനെ പറയും, അഭയ് പറയും, എനിക്കും ഇതുപോലെ രഥം ഉണ്ടാക്കണം. അപ്പൊ അച്ഛൻ അതിനു വേണ്ടി തടിയെല്ലാം വാങ്ങിച്ച് അതെല്ലാം അറുത്ത് ഈ രഥം പോലെ ഉണ്ടാക്കി, അതിനെ ഡെക്കറേറ്റ് ചെയ്തു, അതിനെ പെയിന്റ് ചെയ്തു. എങ്ങനെയാണോ ജഗന്നാഥപുരിയിലുള്ള രഥം ഉണ്ടാക്കിയത് അതേപോലെ. അങ്ങനെ അടുത്തുള്ള കുട്ടികളെല്ലാം വിളിക്കും, എല്ലാരും പിന്നെ സഹോദരിയും വീട്ടിലുള്ള കുട്ടികളും എല്ലാരും കൂടെ ചേർന്നാണ് ഇതെല്ലാം രഥം ഉണ്ടാക്കി. പിന്നെ അടുത്ത വീട്ടിലുള്ള അമ്മമാരുടെ അടുത്തെല്ലാം ഇങ്ങനെ പ്രസാദം ഉണ്ടാക്കാൻ, അപ്പൊ അവരും ഈ പ്രസാദം ഉണ്ടാക്കുകയും എല്ലാവർക്കും കൊടുക്കുകയും, അങ്ങനെ 8 ദിവസത്തെ രഥയാത്രയാണ്, 8 ദിവസത്തെ ഉത്സവം. ഇതിനെല്ലാം മുൻകൈ എടുത്ത് 6 വയസ്സ് അല്ലെ 5 വയസ്സുള്ള അഭയാണ് ഇതിനെല്ലാം മുൻകൈ എടുത്ത് എന്നിട്ട് ഈ രഥം വലിച്ച് കീർത്തനം പാടുകയും മൃദംഗം ധോത്തിയും ഷർട്ടും ഒക്കെ ഇട്ട് എല്ലാ കുട്ടികളെയും കൊണ്ടും നാമം ജപിപ്പിച്ചും ഇങ്ങനെ ഉത്സവം ഈ 8 ദിവസം അടുപ്പിച്ചുള്ള 8 ദിവസം ഇങ്ങനെ ഉത്സവം ആഘോഷിക്കുമായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ, നല്ല സാധാരണ ഉള്ള കുട്ടികൾ എന്താണ് ചിന്തിക്കുക? ഫ്രീ ടൈം കിട്ടിയ എനിക്ക് സിനിമയ്ക്ക് പോകണം, എനിക്ക് പാർക്കിൽ പോകണം, എനിക്ക് അവിടെ പോകണം, ഒരിക്കലും ക്ഷേത്രത്തിൽ പോകണം എന്ന് പറയുന്നില്ല. അവർക്ക് ഈ ബീച്ചിൽ പോകാനും ഇതിലൊക്കെയാണ് താല്പര്യം. എന്നാൽ ഈ പ്രായത്തിലുള്ള അഭയുടെ താല്പര്യം അത് ജഗന്നാഥപുരിയിലെ ആ രഥയാത്ര, അതില് അത്രയും ആകർഷണമായിരുന്നു. അപ്പൊ 5 വയസ്സിൽ അദ്ദേഹം തുടങ്ങിയത് അത് 65 വയസ്സ് കഴിഞ്ഞപ്പോഴും മറ്റു രാജ്യങ്ങളിലും അദ്ദേഹം അത് പ്രചരിപ്പിച്ചു അല്ലെ. അപ്പൊ ആ കുട്ടിയായിരുന്നപ്പോ തന്നെ ജഗന്നാഥപുരിയിലുള്ള ട്രെയിനിന്റെ സമയം നോക്കുമായിരുന്നു, എത്ര മണിക്കാണ് ട്രെയിൻ ഉള്ളത്, എനിക്കും ജഗന്നാഥപുരി പോണമെന്ന് കുട്ടിയായിരുന്നപ്പോ തന്നെ നമ്മുടെ അഭയ്ക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ 6 വയസ്സുള്ളപ്പോഴാണ് അഭയ് തന്റെ അച്ഛന്റെ അടുത്ത് പറയും, അച്ഛൻ എപ്പോഴും രാധാകൃഷ്ണനെ പൂജിക്കില്ലേ, അതാണ് ഈ പിക്ചറിൽ കാണിക്കുന്നത്. ഗൗർ മോഹന്റെ തന്റെ മകൻ അഭയെ
രാധാകൃഷ്ണ ദേവതകളെ ആരാധിക്കാൻ പഠിപ്പിക്കുന്നു. അപ്പൊ എനിക്കും ഒരു രാധാകൃഷ്ണൻ വേണം, എനിക്കും സ്വന്തമായിട്ട് ഒരു വിഗ്രഹം സേവിക്കാനായിട്ട് വേണം. അങ്ങനെ അച്ഛൻ ഒരു കൊച്ചു രാധാകൃഷ്ണന്റെ പ്രതിമ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അന്ന് മുതല് അഭയ് എന്ത് കഴിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും എല്ലാം ആ രാധാകൃഷ്ണന്മാർക്ക് കൊടുത്തിട്ടാണ് ചെയ്യുക. അച്ഛൻ എങ്ങനെയൊക്കെയാണോ ആ രാധാകൃഷ്ണ സേവ ചെയ്തത്, അതേപോലെ തനിക്ക് അച്ഛൻ വാങ്ങിച്ചു തന്ന ആ വിഗ്രഹത്തിലും ചെയ്യാൻ തുടങ്ങി. രാത്രിയില് ഉറങ്ങാനായിട്ട് വെക്കുകയും അങ്ങനെ തന്റെ സഹോദരി ഭവതരണി എന്നായിരുന്നു സഹോദരിയുടെ പേര്. അപ്പൊ ഇവര് രണ്ടുപേരുടെ ചേർന്നാണ് സമയം. ബാക്കി കുട്ടികളെല്ലാം ഈ ടോയ്സ് ഒക്കെ വെച്ച് കളിക്കുമ്പോ അഭയും തന്റെ സഹോദരിയും കൂടെ ഭഗവാന് ഭജന പാടാനും പ്രാർത്ഥിക്കാനും ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാനും അങ്ങനെ സമയം ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ 6 വയസ്സുള്ളപ്പോഴും ഇതെല്ലാം ചെയ്യുന്നു. അദ്ദേഹം പറയും, ഞാൻ ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതെല്ലാം ഞാൻ എൻ്റെ അച്ഛനിൽ നിന്നാണ് പഠിച്ചത്. അപ്പൊ അച്ഛൻ അത്രയും മകനെ ഭക്തനാക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വളർത്തിയത്. അപ്പൊ അച്ഛൻ ചെയ്യുന്ന എല്ലാ കാര്യവും, കുട്ടികൾ അങ്ങനെയാണല്ലേ, മുതിർന്നവർ എന്ത് ചെയ്യുന്നു അത് ഇമിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ചെയ്യുന്ന എല്ലാം ഞാൻ അച്ഛനിൽ നിന്നാണ് പഠിച്ചത്. എന്നാൽ തന്റെ ഗുരുവിൽ നിന്ന് പഠിച്ച ഒരു കാര്യമേ ഉള്ളൂ, ഒരു കാര്യമാണ്, അത് അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതാണ് പുസ്തകം എപ്പോ പൈസ കിട്ടുന്നോ അതുകൊണ്ട് പുസ്തകം പ്രിന്റ് എടുക്കുക, അതിനെ പബ്ലിഷ് ചെയ്യുക, എല്ലാവർക്കും ഈ ആധ്യാത്മിക ജ്ഞാനം പുസ്തകത്തിൽ കൂടെ വിതരണം ചെയ്യുക. അതെന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത താക്കൂറിൽ നിന്നാണ് പഠിച്ചത്. ബാക്കി ഭഗവാനെ സേവനം ചെയ്യുന്നതും ഇതെല്ലാം ഞാൻ എൻ്റെ അച്ഛനിൽ നിന്നാണ് പഠിച്ചതെന്ന് പറയും. പിന്നീട് താക്കൂർ ബാരി, രാധാ ഗോവിന്ദജി എന്റെ ജീവനാണ്, അതാണ് എന്റെ ഈ ആത്മീയ ജീവിതത്തിന്റെ തുടക്കം. വർഷങ്ങൾ കഴിഞ്ഞിട്ടും രാധാ ഗോവിന്ദജി എന്നെ വലിച്ചിഴച്ചു. അതിനാൽ അതെന്റെ ദയയാണ്. അതിനാൽ തുടക്കം ഒന്നു തന്നെയായിരുന്നു, രാധാകൃഷ്ണ ദേവതയെ ആരാധിക്കലും രഥയാത്രയുടെ ആമുഖവും. അതാണ് ഞാൻ ലോകമെമ്പാടും വലിയ തോതിലും വിശാലമായ തലത്തിലും ചെയ്യുന്നത്. രാധാ ഗോവിന്ദ ക്ഷേത്രത്തിന്റെ വാതിൽക്കൽ നിന്ന് രാധാ ഗോവിന്ദ മൂർത്തിയോട് പ്രാർത്ഥിക്കുന്നത് ഞാൻ ഓർക്കുന്നു. ഞാൻ മണിക്കൂറുകളോളം ഒരുമിച്ച് കാണുമായിരുന്നു. അവന്റെ ചൊരിഞ്ഞ കണ്ണുകളാൽ ദേവൻ വളരെ സുന്ദരനായിരുന്നു. അപ്പൊ ആ കുട്ടിയായിരിക്കുമ്പോഴേ ഈ ഭഗവത് സേവനം നടത്തിയിരുന്നതാണ് അഭയ്. ആ ഭഗവാന്റെ ആ സൗന്ദര്യമെല്ലാം അവിടെ നിന്നുകൊണ്ട് തന്നെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ഒരു 13 വയസ്സൊക്കെ ആയി. അതിനു മുമ്പ് ആദ്യം പഠിക്കാൻ വിടുമായിരുന്നു. ആദ്യം നിർബന്ധിതനായി വലിച്ചു വെച്ച് കിൻഡർ ഗാർഡനിൽ അഭയ് നേടിയ വിദ്യാഭ്യാസത്തിന് പുറമെ 5ാം വർഷം മുതൽ 8ാം വർഷം വരെ വീട്ടിൽ സ്വകാര്യ ട്യൂഷനും കൊടുത്തു. അപ്പൊ പഠിക്കാൻ പോകാൻ ഭയങ്കര മടിയായിരുന്നു, നിർബന്ധിച്ചൊക്കെയായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് പോയി തുടങ്ങി. കൂടാതെ വീട്ടില് ട്യൂഷനും കൊടുക്കുമായിരുന്നു. ബംഗാളി പഠിച്ചു, സംസ്കൃതമെല്ലാം പഠിക്കാൻ തുടങ്ങി. വീട്ടിൽ വന്ന് ബംഗാളിയും സംസ്കൃതവും ഒക്കെ പഠിപ്പിച്ചിരുന്നു. 1904 തനിക്ക് 8 വയസ്സുള്ളപ്പോൾ അഭയ് അടുത്തുള്ള മുട്ടിലാൽസിൽ ഫ്രീ സ്കൂളിൽ ഹാരിസൺ സെൻട്രൽ റോഡുകളുടെ മൂലയിൽ പ്രവേശിച്ചു. മുട്ടിലാൽ ഫീൽസ് ഫ്രീ സ്കൂൾ, ഇവിടെയാണ്, ഈ സ്കൂളിലാണ് 8 വയസ്സുള്ളപ്പോൾ പ്രഭുപാദർ പഠിക്കാൻ പോയത്. പിന്നീട് ഒരു 13 വയസ്സുള്ളപ്പോ അദ്ദേഹത്തിന് 13 വയസ്സുള്ളപ്പോഴാണ് ഹിന്ദു മുസ്ലിം ലഹള ഉണ്ടായത്. അപ്പോ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ മതമൈത്രിയോടുകൂടി നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ ബ്രിട്ടീഷുകാര് വന്ന് അവരുടെ ആ ഒരു ഗൂഢാലോചനയുടെ പ്രകാരമാണ് ഈ ഒരു ലഹള ഉണ്ടാക്കിയത്. അങ്ങനെ അവര് റയറ്റ് ഉണ്ടാക്കി. ഈ ഹിന്ദു മുസ്ലിം ലഹളയില് ആ ലഹള പുറപ്പെട്ട സമയത്ത് അഭയ് വീട്ടിന് വെളിയിൽ കളിക്കാൻ പോയിരുന്നു. ആ സമയത്താണ് വീട്ടുകാരെല്ലാം പേടിച്ചുപോയി, തന്റെ മകൻ ഇതുവരെ വീട്ടിലെത്തിയില്ല. അപ്പൊ ഒരു മുസൽമാൻ ഈ കുട്ടിയെ കൊല്ലാനായിട്ട് കത്തിയും എടുത്ത് ഓടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയോ രക്ഷപ്പെട്ടാണ് അഭയ് വീട്ടിൽ വന്നത്. പിന്നീട് 15ാമത്തെ വയസ്സില് ബെറിബറി എന്ന അസുഖം പിടിപെട്ടു. പിന്നെ 16ാമത്തെ വയസ്സായപ്പോഴാണ്, അമ്മയ്ക്ക് 46 വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിക്കുന്നത്. അപ്പൊ അമ്മയുടെ മരണം ഒരുപാട് അഭയിനെ വിഷമിപ്പിച്ചു. പെട്ടെന്ന് എന്തോ എല്ലാം നഷ്ടപ്പെട്ട പോലെ അഭയ്ക്ക് തോന്നി. എന്നാൽ അച്ഛൻ അത്രയും ആധ്യാത്മിക ജ്ഞാനമുള്ള വ്യക്തി, അദ്ദേഹം പറയും, ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല, അമ്മ ഒരിക്കലും നശിച്ചില്ല, ഇതെല്ലാം ഭഗവാന്റെ തീരുമാനമാണ്. അപ്പോ ഭഗവാനിൽ തന്നെ നമുക്ക് വിശ്വാസം അർപ്പിച്ചാൽ മതി, ഭഗവാനിൽ എല്ലാം ശരണം പ്രാപിക്കൂ.
ൊന്നും വിഷമിക്കേണ്ട. ഭഗവാന്റെ ആഗ്രഹപ്രകാരം നല്ല രീതിയിലാണ് അമ്മ മരിച്ചത്. അവസാനം ആ തുളസി വെച്ച ചരണാമൃതം കുടിച്ചാണ് അമ്മയുടെ മരണം. ഇതൊന്നും നമ്മളുടെ കയ്യിലല്ല, ഭഗവാന്റെ തീരുമാനം അനുസരിച്ചാണ്. അങ്ങനെ ഉപദേശം കൊടുക്കും. അങ്ങനെ അഭയ അത് മനസ്സിലാക്കി ആ രീതിയിൽ ജീവിക്കാൻ തുടങ്ങി. എന്നാലും അഭയുടെ അനിയത്തി ആയിരുന്നു പിന്നീട് ഈ ചുമതല എല്ലാം ഏറ്റെടുത്തത്. അമ്മ ചെയ്യുന്ന എല്ലാം അനിയത്തിയാണ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നീട് അദ്ദേഹത്തിന്റെ കോളേജ്, വിവാഹം, ഗാന്ധിജിയുടെ പ്രസ്ഥാനം. 1916 അദ്ദേഹം കോളേജിൽ പോയത്. സ്കോട്ടിഷ് ചർച്ച് കോളേജ്, ഇവിടെയാണ് നമ്മളെ പ്രഭുപാദർ പഠിച്ച കോളേജ്. അഭയ് സ്കോട്ടിഷ് ചർച്ച് കോളേജിൽ പ്രവേശിച്ചു. അതൊരു ക്രിസ്ത്യൻ സ്കൂളായിരുന്നു. എന്നാൽ ബംഗാളികൾക്കിടയിൽ നല്ല പ്രശസ്തി നേടിയിരുന്നു. കൂടാതെ നിരവധി വൈഷ്ണവ കുടുംബങ്ങൾ അവരുടെ മക്കളെ അവിടേക്ക് അയച്ചു. അപ്പം നല്ല പേരുകേട്ട, നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള കോളേജാണ്. പക്ഷെ ഒരു ക്രിസ്ത്യൻ കോളേജാണ്, ബ്രിട്ടീഷുകാര് നടത്തിയ കോളേജാണ്. അപ്പൊ വൈഷ്ണവ കുടുംബത്തിലുള്ള ഉയർന്ന ആൾക്കാരെല്ലാരും തന്റെ മക്കളെ ഇവിടെ തന്നെയായിരുന്നു പഠിപ്പിക്കാൻ വിട്ടിരുന്നത്. അഭയെ ലണ്ടനിൽ പോകാൻ അനുവദിക്കില്ലെന്നും വിദ്യാഭ്യാസത്തിന്റെ പേരിൽ പാശ്ചാത്യരുടെ അഴിമതി തുറന്നു കാട്ടുമെന്നും ഗോർ മോഹന്റെ പണ്ടേ തീരുമാനിച്ചിരുന്നു. 1 വർഷത്തിലേറെയായി അഭയും മറ്റുള്ളവരും ചൈതന്യ നാടകം പരിശീലിച്ചു. അഭയ് അദ്വൈതാചാര്യരുടെ വേഷമാണ് വേഷം ചെയ്യുന്നു. അപ്പം അഭയ് അവിടെ കോളേജിലായിരുന്നപ്പോഴും ഇംഗ്ലീഷ് സൊസൈറ്റിയിലും അവിടെ ഷെല്ലി, കീറ്റ്സ് ഇങ്ങനെയുള്ള പ്രശസ്തമായ കവികളുടെ പോയമൊക്കെ ഇങ്ങനെ പാരായണം ചെയ്യുമായിരുന്നു. കൂടാതെ സംസ്കൃത സൊസൈറ്റിയിലുണ്ടായിരുന്നു, അവിടെ ഗീതയൊക്കെ പാരായണം ചെയ്യും. നന്നായിട്ട് പറയും. കുട്ടികൾ പറയുമോ എത്ര നന്നായിട്ടാണ് ഈ ശ്ലോകങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ പിന്നെ കളിക്കുമായിരുന്നു, സ്പോർട്സിലുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തിയേറ്ററിൽ ഇതുപോലെ നാടകത്തിന് പോയി. അപ്പൊ ഈ നാടകം ലൈഫ് ഓഫ് ലോർഡ് ചൈതന്യ, ഇതായിരുന്നു ആ നാടകം. അപ്പൊ ആ നാടകത്തില് അദ്വൈതാചാര്യരുടെ വേഷമാണ് നമ്മുടെ അഭയ് ചെയ്തിരുന്നത്. ഈ നാടകത്തിന്റെ ഡയറക്ടർ പറയും, നിങ്ങൾ ഇത് നല്ല പെർഫെക്റ്റ് ആക്കിയാലേ ഈ നാടകം നമ്മൾ പ്രദർശിപ്പിക്കുകയുള്ളൂ. അങ്ങനെ 1 വർഷമായിട്ട് പരിശീലനം ഉണ്ടായിരുന്നു. 1 വർഷത്തെ പരിശീലനത്തിന് ശേഷമാണ് ഈ നാടകം പ്രദർശിപ്പിച്ചത്. അങ്ങനെ ആ നാടകം കളിച്ചപ്പോ ഇത് കണ്ടുകൊണ്ടിരുന്നവർ അവരുടെ കണ്ണീര് വരാൻ തുടങ്ങി. കളിക്കാർ നന്നായി പരിശീലിച്ചതിനാൽ, അവർ ആയതിനാലും കാണികളിൽ പലരും കരയുന്നത് ശ്രദ്ധിച്ചു. അതായിരുന്നു അഭയുടെ ആദ്യത്തെയും അവസാനത്തെയും നാടകീയ പ്രകടനം. അപ്പം അഭയ് പിന്നെ നാടകം ചെയ്തിട്ടില്ല. ഇതായിരുന്നു അഭയുടെ നാടകം. പിന്നെ കോളേജിന്റെ വർക്ക് ഒക്കെ കാരണം എന്താ, ഈ പണ്ട് അച്ഛൻ കൊടുത്ത ആ രാധാകൃഷ്ണ വിഗ്രഹം അധികം ആരതിയൊന്നും ചെയ്യാതായി. കോളേജിൽ ഒരുപാട് അസൈൻമെന്റ്സും ജോലികളും ഒക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹം ഈ ആദ്യത്തെ ആ ഒരു വർഷ സമയത്ത് ഒരു അടച്ച പെട്ടിക്കകത്ത് വെച്ചിരുന്നു ഈ വിഗ്രഹത്തെ. അപ്പൊ ഈ വിഗ്രഹത്തിൽ വെച്ചപ്പോ ഒരു ദിവസം അദ്ദേഹത്തിന്റെ സ്വപ്നം വന്നു. അവൻ തന്റെ ദേവതകളെ ഒരു അടച്ച പെട്ടിയിലേക്ക് വിരമിച്ചു. കോളേജിൽ 1-ാം വർഷത്തിന് ശേഷം ഒരു രാത്രി അഭയ് അസാധാരണമായ ഒരു സ്വപ്നം കണ്ടു. കൃഷ്ണൻ അഭയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പരാതി പറഞ്ഞു, നീ എന്തിനാണ് എന്നെ ഈ പെട്ടിയിൽ ഇട്ടത്? നിങ്ങൾ എന്നെ പുറത്തു കൊണ്ടുപോയി വീണ്ടും ആരാധിക്കണം എന്ന് ആ സ്വപ്നം കണ്ടു. അതിനുശേഷം അഭയ്ക്ക് വളരെ സങ്കടം വന്നു. ഇത്രയും നാള് ഞാൻ ഈ വർക്കും ഈ ജോലിയും ഈ അസൈൻമെന്റ്സും ഒരുപാട് പഠിക്കാനുള്ളതും എന്ന് കരുതി മാറ്റിവെച്ചതാണ്. പിന്നെ അഭയ് വീണ്ടും പണ്ട് അച്ഛനോട് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് ആ രാധാകൃഷ്ണ വിഗ്രഹം. പിന്നെ വീണ്ടും ആരാധി ചെയ്യാനായിട്ട് തുടങ്ങി. തന്റെ ദൈവത്തെ അവഗണിച്ചതിൽ അഭയ് ഖേദിച്ചു. തന്റെ നിയമനങ്ങൾക്കിടയിൽ വീട്ടിൽ രാധയുടെയും കൃഷ്ണന്റെയും ആരാധന പുനഃസ്ഥാപിച്ചു. അഭയുടെ അച്ഛന് അങ്ങനെ വിഷമം ഇല്ല, മകൻ ഇവിടെ പോയി പഠിച്ചെങ്കിലും. കാരണം സാധാരണ കോളേജിലൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ സ്വഭാവം മാറും. ഒന്നാമത് ഇത് ഒരു ബ്രിട്ടീഷ് കോളേജാണ്. കൂടെ വൈഷ്ണവർ ഒരുപാട് ഉണ്ടെങ്കിൽ പോലും അവരുടെ കൾച്ചറും അവരുടെ ഐഡിയാസും ഒക്കെയാണ് അവർ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതിലൊന്നും പോകാതെ അഭയ് തന്റെ ആ വൈഷ്ണവ പാരമ്പര്യം, ആ കൾച്ചർ ഒന്നും വിട്ടുപോകാതെ ആ കരിയർ മുന്നോട്ട് പോകുന്നത് കൊണ്ട് അച്ഛന് സന്തോഷമായിരുന്നു. മറ്റുള്ള സാധാരണ കോളേജിലൊക്കെ വരുമ്പോൾ മറ്റ് പല അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ കാരണം അനാവശ്യമായ രീതിയിലുള്ള തെറ്റുകളിലേക്ക് പോകും. പക്ഷെ അഭയ് ഒരിക്കലും അങ്ങനെ പോയില്ല. ഒരിക്കലും ഒരു ഇമ്മോറൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും അഭയ് പോയിട്ടില്ല. അപ്പം മകൻ പഠിക്കുന്നതും മകൻ ആ കൾച്ചറിൽ അത്രയും ദൃഢമായി നിൽക്കുന്നതും എല്ലാം കണ്ടിട്ട് അച്ഛന് വളരെ സന്തോഷമായിരുന്നു.
വളരെ സീരിയസ് ആയിട്ട് പഠിക്കുന്ന ആയിരുന്നു അഭയ്. പക്ഷെ അഭയ്ക്ക് ഒരിക്കലും ഈ വെസ്റ്റേൺ എഡ്യൂക്കേഷനിൽ അത്ര അതിൽ ആകർഷണം തോന്നിയിട്ടില്ല. അപ്പൊ അഭയ് തന്റെ സുഹൃത്തിന്റെ അടുത്ത് പറയും, ഇവര് പറയുന്നൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അഭയ് കൂടുതലും തന്റെ ആ ആധ്യാത്മികമായിട്ടുള്ള ആ ദൈവത്തിന്റെ ആ ഫിലോസഫിയിലായിരുന്നു. എന്താണോ വൈഷ്ണവ പരമ്പരയിൽ നമ്മൾ പഠിച്ചത് ആ ഫിലോസഫിയിലായിരുന്നു കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. അങ്ങനെ അഭയുടെ ഒരു സീനിയർ ആയിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് നേരത്തെ വേറൊരു കോളേജിലായിരുന്നു. അവിടെ പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് അവിടുന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ സീനിയർ ആയിട്ട് പിന്നീട് വന്ന് ജോയിൻ ചെയ്തതാണ് ഈ സ്കോട്ടിഷ് ചർച്ച് കോളേജിൽ സുഭാഷ് ചന്ദ്രബോസ്. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് അവിടെയും നല്ല ഒരു പ്രാസംഗികനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിൽ നിന്നാണ് ഈ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് കൂടുതലും എങ്ങനെ നമ്മൾ ഇടപെടണം എന്നൊക്കെ അഭയ് മനസ്സിലാക്കിയത്. അപ്പൊ ബിപിൻ ചന്ദ്രപാൽ, സുരേന്ദ്രനാഥ് ബാനർജി, ലാലാ ലജ്പത് റായ് ഇവരെയൊക്കെ പറയും. എന്നാലും അഭയ്ക്ക് കൂടുതൽ ആകർഷണം തോന്നിയത് ഇവരിലും മഹാത്മാഗാന്ധിയോടായിരുന്നു. അപ്പോ അവിടെ കോളേജിൽ വെച്ച് തന്നെ ഈ നാഷണലിസ്റ്റ് മീറ്റിംഗ് ഒക്കെ നടത്തും. ആ കോളേജ് ഒരു ബ്രിട്ടീഷ് കോളേജ് ആയതുകൊണ്ട് രഹസ്യമായിട്ടാണ് ഈ മീറ്റിംഗ് ഒക്കെ നടത്തുക. ഇപ്പൊ സുഭാഷ് ചന്ദ്രബോസ് ബാക്കിയുള്ള കുട്ടികളെ എല്ലാരെയും കൂടെ വെച്ച് മീറ്റിംഗ് നടത്തുമ്പോൾ അഭയും ഇത് കേൾക്കും. അഭയ്ക്ക് കൂടുതൽ പൊളിറ്റിക്സിലോട്ട് താല്പര്യം ഇല്ലെങ്കിലും ആ സുഭാഷ് ചന്ദ്രബോസിന്റെ ആ വിശ്വാസവും അദ്ദേഹവും ആധ്യാത്മികമായിട്ടുള്ള ഒരുപാട് ജ്ഞാനമുള്ള വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹത്തിന്റെ ഉത്സാഹവും ആ ദൃഢനിശ്ചയമൊക്കെ കണ്ടപ്പോൾ ഒരു ഇദ്ദേഹത്തിനോട് ഒരു ഇഷ്ടം തോന്നി. ഇങ്ങനെ ചെയ്യുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഈ ബ്രിട്ടീഷുകാര് പഠിപ്പിക്കുമ്പോൾ തന്നെ ഒരുപാട് ശാസ്ത്രങ്ങളെ അധപ്പതിച്ച് സംസാരിക്കുമായിരുന്നു. കർമ്മത്തെ, ലോ ഓഫ് കർമ്മ അതിനെക്കുറിച്ചും അധപ്പതിച്ച് സംസാരിക്കും. അതുപോലെ പറയും ഈ വേദജ്ഞാനമെല്ലാം അശുദ്ധമാണ്, ഈ ഒരു ഇല്ലാത്തവരാണ് നിങ്ങൾ ഇന്ത്യക്കാര്, നിങ്ങളുടെ ഈ കൾച്ചർ കാരണമാണ് നിങ്ങൾക്ക് വളർച്ചയില്ലാത്ത, ഇതൊക്കെ പഠിപ്പിക്കുകയും ക്രിസ്ത്യാനിറ്റി കൂടുതൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊന്നും അഭയ്ക്ക് അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ അഭയ്ക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് സുഭാഷ് ചന്ദ്രബോസിനേക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് ഗാന്ധിജിയോടായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? ഗാന്ധിജി എപ്പോഴും ഭഗവത്ഗീത കൊണ്ട് നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഭഗവത്ഗീത വായിക്കും. അദ്ദേഹം ഭഗവത്ഗീതയെ കുറിച്ച് പറയും. അദ്ദേഹത്തിന്റെ മഹാത്മാഗാന്ധിയുടെ എന്താ ജീവിത രീതി തന്നെ ശുദ്ധമാണ്. ഒരു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കില്ല, മത്സ്യമാംസാദികൾ ഉപയോഗിക്കില്ല, മറ്റുള്ള രീതിയിലുള്ള ബന്ധമില്ല. വളരെ സിമ്പിൾ ആയിട്ട് ജീവിക്കുന്ന ഒരു സാധുവിനെ പോലായിരുന്നു ഗാന്ധിജി. അപ്പൊ അഭയ് വിചാരിച്ചു, ഈ ആധ്യാത്മിക ജ്ഞാനമുള്ള വ്യക്തിയാകുമ്പോൾ നാളെ ഗാന്ധിജിയും നമ്മൾക്ക് ഈ ലോകത്തിന്, ഈ രാജ്യത്തിന് ആധ്യാത്മികത പകർന്നു കൊടുക്കുമെന്ന് അഭയ് വിചാരിച്ചു. അപ്പൊ അഭയ് അങ്ങനെ ചിന്തിച്ചു. പക്ഷെ ഗാന്ധിജിയും ഭഗവത്ഗീത എഴുതിയിട്ടുണ്ട്. ആ ഭഗവത്ഗീത അതും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലുള്ള ഒരു അദ്ദേഹം എങ്ങനെ നമുക്ക് സത്യസന്ധമായി ജീവിക്കാം, അങ്ങനെയുള്ളൂ. ആരും ഭഗവാനിൽ അഭയം പ്രാപിക്കണമെന്നോ ഭഗവാന് ശരണം പ്രാപിക്കണമെന്നോ ഭഗവാന്റെ ഭക്തനാകണമെന്നോ ആ ഒരു ഭഗവത്ഗീതയിലും പറയുന്നില്ല. പിന്നീട് അദ്ദേഹം വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിക്കുന്നത് രാധാറാണി ദത്ത, ഒരു സുവർണവാണി കുടുംബത്തിലെ തന്റെ അച്ഛൻ ഗൗർമോഹന്റെ അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു സുഹൃത്ത് വഴിയാണ് ഈ ഒരു ബന്ധം വന്നത്. അപ്പൊ ഈ സമയത്ത് കോളേജിൽ 3-ാമത്തെ വർഷം പഠിക്കുകയാണ് അഭയ്. ആ സമയം 3-ാമത്തെ വർഷം പഠിക്കുമ്പോഴാണ് രാധാറാണി ദത്തയുമായിട്ടുള്ള ആ വിവാഹം കഴിഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് ശൈശവ വിവാഹമല്ലേ. അഭയ്ക്ക് 20 വയസ്സും രാധാറാണി ദത്തയ്ക്ക് അന്ന് 11 വയസ്സേ ഉള്ളൂ. ഈ സമയത്താണ് വിവാഹം കഴിക്കുന്നത്. അപ്പൊ ശൈശവ വിവാഹത്തിനും ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം ഈ ശൈശവ വിവാഹം കഴിഞ്ഞ ഉടനെ ഇവര് തമ്മിൽ ഒന്നിച്ച് താമസിക്കുന്നില്ല. അഭയ് തന്റെ പഠിത്തം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇവർ ഒന്നിച്ച് താമസിക്കുന്നത്. വിവാഹം കഴിഞ്ഞു, പക്ഷെ രാധാറാണി തന്റെ വീട്ടിലും അഭയ് തന്റെ വീട്ടിലും കോളേജിലെ കാര്യങ്ങളും പഠിക്കും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരൊന്ന് മെച്യൂർ ആവുമ്പോഴാണ് പിന്നെ ഒന്നിച്ചുള്ള ജീവിതം തുടങ്ങുന്നത്. അപ്പൊ ഇത് ശരിക്കും ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രായത്തില്, ഈ ചെറുപ്രായത്തിലാണ് ഒരുപാട് മറ്റ് ലിംഗത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള അട്രാക്ഷൻ, ഓപ്പോസിറ്റ് സെക്സിനായിട്ടുള്ള അട്രാക്ഷൻ വരുന്നത്. അതുകൊണ്ടാണ് പല രീതിയിലും പല ആൾക്കാരും വഴിതെറ്റി പോകുന്നത്. എന്നാൽ ഈ ശൈശവത്തിൽ ഇത് എന്റെ പുരുഷനാണ്, ഇത് എന്റെ സ്ത്രീയാണ്, ആ ഒരു ബന്ധം ആദ്യമേ സ്ഥാപിച്ചാൽ അവരിൽ ആ ഒരു പവിത്രത ഉണ്ടാകും. മറ്റു സ്ത്രീകളെയോ മറ്റു പുരുഷനെയോ നോക്കാനായിട്ട് പോകില്ല.
എന്ന് വെച്ചാൽ അവര് കല്യാണം കഴിഞ്ഞ് ഉടനെ ഒന്നിക്കുകയല്ല, അവര് ഒന്ന് മെച്യൂർ ആകുമ്പോഴായിരിക്കും ഒന്നിച്ച് ജീവിക്കുക. പക്ഷേ കല്യാണം ഉറപ്പിച്ചു. നമ്മളൊക്കെ പണ്ടിങ്ങനെ മുറപ്പെണ്ണും മുറച്ചെറുക്കനും നേരത്തെ പറഞ്ഞു വെക്കും, അങ്ങനെ ഒരു ഇതായിരുന്നല്ലോ, സിസ്റ്റമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതുമെല്ലാം പറഞ്ഞ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യുവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാരും അവിടെ ഉണ്ടോ? കേൾക്കുന്നുണ്ട് മാതാജി, കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനല്ലാതെ. അതെ, ഇപ്പോഴത്തെ കാലം. ഹരേ കൃഷ്ണ പ്രഭു, അൺമ്യൂട്ട് ചെയ്തോളൂ. പെട്ടെന്ന് മ്യൂട്ടായി പോയി. ആരോ എന്തോ പറയുന്നുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. രാമചന്ദ്രൻ പ്രഭു പറഞ്ഞോളൂ. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇപ്പോഴത്തെ കാലത്തിൽ പറഞ്ഞാൽ അവർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് തെറ്റാന്ന് അവർക്ക് തോന്നുകയില്ല. അതൊക്കെ നമ്മളുടെ ആ പ്രായത്തിൽ നമ്മള് നമുക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ നിൽക്കുന്നു. അതിനിപ്പോ എന്താണ് ചോദിക്കാൻ പോകുന്നവരെ അടിക്കാൻ പറ്റുമോ? പക്ഷെ ഇതാണ് ആ കൾച്ചർ, നമ്മളുടെ കൾച്ചർ അതാണ്. അതുകൊണ്ടാണ് പണ്ടേ നമുക്കറിയാം മഹാത്മാഗാന്ധി തന്നെ എത്ര വയസ്സിലാണ് വിവാഹം കഴിച്ചത്. അപ്പൊ ആ ഒരു കൾച്ചർ എന്ന് പറഞ്ഞാൽ ആ കുടുംബ ജീവിതത്തിന് ദൃഢമായിട്ട് പോകണമെങ്കിൽ നമ്മൾ ആ ഒരു പവിത്രത നമ്മൾ കാത്തു സൂക്ഷിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആത്മാർത്ഥതയുള്ള ആ നല്ല ദൃഢമായിട്ടുള്ള വിവാഹ ബന്ധം ഉണ്ടാകുകയുള്ളൂ. അപ്പൊ ഈ പെൺകുട്ടിയും മെച്യൂർ ആവുമ്പോഴും മാത്രമേ അവർക്ക് ആ ഒരു സ്നേഹവും ആ ദൃഢതയും ആ നേരത്തെയുള്ള കാരണം വേറെ ആരുമില്ല, എന്റെ പുരുഷൻ ഇതാണ്, എന്റെ സ്ത്രീ ഇതാന്നുള്ള ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നീട് 4 വർഷം, 4ാമത്തെ വർഷമാണ് കോളേജിൽ അഭയ് എല്ലാം പഠിച്ചു വരുന്നതും. പിന്നെ ആ ക്ലാസ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും താൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ആ ജഗന്നാഥപുരിയില് പോകാനായിട്ട് ആഗ്രഹിച്ചു. അപ്പൊ എപ്പോഴും ട്രെയിനിന്റെ സമയമൊക്കെ നോക്കിയിരുന്ന ആ കൊച്ചു അഭയാണ് ഇപ്പൊ കോളേജിൽ 4th ഇയർ ഒക്കെ കഴിഞ്ഞപ്പോ അദ്ദേഹം ജഗന്നാഥപുരിയിൽ പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ജഗന്നാഥപുരിയിലെ ട്രെയിനില് 1920 അദ്ദേഹം ഒരു ചെറിയ വെക്കേഷൻ എടുത്ത് BA ലിറ്ററേച്ചർ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ ചെല്ലും. ജഗന്നാഥപുരിയിൽ ചെന്ന് 3-4 ദിവസം അവിടെ താമസിക്കും. അപ്പൊ അവിടെ താമസിക്കുമ്പോൾ ഒരു പരിചയക്കാരൻ ആണ് അഭയ്ക്ക് വീട്ടിലായിരുന്നു. അപ്പൊ അവിടെ ചെന്നപ്പോ അവര് മാംസം വിളമ്പിയപ്പോ അഭയ പിന്നെ ആ വീട്ടില് ഒന്നും കഴിച്ചില്ല. പിന്നെ ക്ഷേത്രത്തില് ജഗന്നാഥപുരിയില് ആ ക്ഷേത്രത്തിലെ പ്രസാദം മാത്രമായിരുന്നു കഴിച്ചിരുന്നത്. കൂടാതെ അവിടെ ഈ ജഗന്നാഥ്പുരിയിൽ ചെന്നപ്പോഴും വളരെ വിഷമം തോന്നി. കാരണം അവിടെ ഉള്ള ജഗന്നാഥ്പുരിയില് ഈ ആരതി ചെയ്യുന്ന അവിടുത്തെ പോറ്റി അവര് വരെ മദ്യപിക്കുകയും ഈ സിഗരറ്റ് വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും ഈ നിയമങ്ങളൊന്നും പാലിക്കാതെ നിൽക്കുന്നത് അഭയ്ക്ക് കാണാൻ സാധിച്ചു. പിന്നീട് തന്റെ BA പാസ്സായി വിദ്യാർത്ഥികളുടെ പോസ്റ്റ് ചെയ്ത പട്ടികയിൽ അഭയ് ചരൺഡേയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പരീക്ഷകൾ പക്ഷേ അദ്ദേഹം ഡിപ്ലോമ നിരസിച്ചു. ആ സമയത്ത് അഭയ് ഡിപ്ലോമ ഗ്രാജുവേഷൻ ദിവസമാണ്, പക്ഷേ അഭയ് നിരസിച്ചു, ഗ്രാജുവേഷന് പോയില്ല. കാരണം അദ്ദേഹം ആ സമയത്ത് മഹാത്മാഗാന്ധിയുടെ ആ ചിന്തകൾ അദ്ദേഹത്തെ കൂടുതൽ സ്വാധീനിച്ചിരുന്നു. മഹാത്മാഗാന്ധി പറയുന്ന പോലെ ഇന്ത്യൻ സ്റ്റുഡൻസ്, മഹാത്മാഗാന്ധി പറയും ഇന്ത്യൻ സ്റ്റുഡൻസ് എല്ലാരും മറ്റ് ഈ പഠിത്തമെല്ലാം ഈ ഡിഗ്രി ഒന്നും അക്സെപ്റ്റ് ചെയ്യരുത്. നമ്മൾ ഈ ഫോറിനേഴ്സിന്റെ എല്ലാം ഈ ബ്രിട്ടീഷുകാരുടെ എല്ലാം അടിമകളാകുകയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അത്രയും അതിങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിന്റെ നല്ല ഉച്ചത്തിൽ നിൽക്കുകയാണ്. 1919 റൗലാട്ട് ആക്ട് വരുന്നത്. ആ സമയത്ത് ഗാന്ധിജി ഹർത്താൽ പ്രഖ്യാപിക്കും. എന്നിട്ട് നോൺ വയലൻസ് മൂവ്മെന്റ് നടത്തും. ഒരാഴ്ച കഴിയുമ്പോഴാണ് ജാലിയൻ വാലാബാഗ് ജാലിയൻ വാലാബാഗ് മസാക്കർ എല്ലാരെയും നിരായുധരായിട്ടിരിക്കുന്ന കുട്ടികളെയും അമ്മമാരെയും എല്ലാരും കൂടെ ജാലിയൻ വാലാബാഗിൽ നിന്നപ്പോ വെടിവെച്ച് കൊന്ന്. അതിനുശേഷം ഗാന്ധിജി നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് വരുത്തുകയാണ്. ആരെയും എല്ലാം നിരസിക്കുക. ബ്രിട്ടീഷുകാർ തരുന്ന അവരുടെ സ്കൂള് കോളേജ് അവർ തരുന്ന വസ്തുക്കൾ ഒന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല, എല്ലാം നിരസിക്കുന്നു. അങ്ങനെ ഡ്രസ്സ് വരെ, അതാണ് ഗാന്ധിജി ചർക്കയിൽ കൂടെ ഇങ്ങനെ തുണി നെയ്ക്കുന്ന അല്ലേ. ഇപ്പൊ ഖാദി വസ്ത്രം മാത്രമേ ധരിക്കുള്ളായിരുന്നു. അതേപോലെ ഈ നോൺ കോപ്പറേഷൻ മൂവ്മെന്റില് അഭയും പോകുമായിരുന്നു. അപ്പൊ അഭയും ഇതിന്റെ കൂടെ നിന്ന് നമ്മൾ ഇനി മുതൽ അവര് ചെയ്യുന്ന ഈ ഫോറിനേഴ്സ് തരുന്ന ഒന്നും നമ്മൾ സ്വീകരിക്കില്ല. അങ്ങനെ അഭയും ഈ ഖാദി വസ്ത്രം ധരിക്കാൻ തുടങ്ങി.
അപ്പൊ അഭയുടെ അച്ഛന് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മകൻ ഇങ്ങനെ ഈ പൊളിറ്റിക്സിലോട്ട് ഇറങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ഛന്റെ ആഗ്രഹം സാധിക്കില്ല. അച്ഛന് തന്റെ മകൻ ഒരു ഭക്തനായിട്ട് കാണാനായിരുന്നു ആഗ്രഹം. അപ്പം ഇവന് ഇനി ഒരു നല്ല ജോലി കൊടുക്കണം. അങ്ങനെ ജോലി കൊടുക്കാനായിട്ട് അഭയുടെ ഗോർ മോഹൻഡയുടെ സുഹൃത്തായ കാർത്തിക് ബോസ് അദ്ദേഹത്തെ സമീപിക്കും. അങ്ങനെ അഭയിന് ജോലി നൽകാൻ ആവശ്യപ്പെട്ടു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് തന്നെ ഡിപ്പാർട്ട്മെന്റ് മാനേജർ സ്ഥാനം കൊടുക്കുകയാണ്. അപ്പൊ ഈ സ്ഥാനം ഇത്രയും ചെറുപ്രായത്തില് ബോസ് ലബോറട്ടറിയില് ഈ ഒരു സ്ഥാനം, അപ്പൊ ബോസ് കാർത്തിക് ചന്ദ്ര ബോസ് അദ്ദേഹത്തിന് ഒരു വലിയ ഒരു നല്ല ഡോക്ടറാണ്. അദ്ദേഹത്തിന് കെമിക്കൽ ഇൻഡസ്ട്രി ഉണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ ലാബാണ് ബോസ് ലബോറട്ടറി. അപ്പൊ അവിടുത്തെ ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫായിട്ട് കൊടുത്തപ്പോ അവിടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഒരു അതൃപ്തിയായിരുന്നു. എന്താ നമ്മൾ ഇത്രയും വർഷമായിട്ട് ജോലി ചെയ്തിട്ട് നമുക്ക് ആ പൊസിഷൻ കിട്ടിയില്ലല്ലോ. പക്ഷെ പറയും ഇതെന്റെ മകനെ പോലാണ്. എന്റെ മകൻ എനിക്ക് ഒരുപാട് രഹസ്യമായിട്ടുള്ള കാര്യങ്ങളും എല്ലാ ഡീലിങ്സും ചെയ്യാൻ എനിക്ക് വിശ്വാസമുള്ളത് അത് അഭയിനെയാണ്. അതുകൊണ്ട് ഞാൻ അഭയിന് തന്നെ ഈ ഒരു പോസ്റ്റ് കൊടുത്തത്. പിന്നെ അദ്ദേഹം നമ്മുടെ ഗാന്ധിയൻ മൂവ്മെന്റിലും ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഈ ഗാന്ധിജിയിൽ കൂടുതൽ ആകർഷണം അഭയ്ക്ക് വരാനുള്ള മെയിൻ റീസൺ ഗാന്ധിജി ഭഗവത്ഗീതയിലെ ഓരോ വാക്കുകളും അദ്ദേഹം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ട്. അപ്പൊ അഭയ് വിചാരിച്ചു മറ്റുള്ള ആൾക്കാർക്കും ഈ ഒരു ജ്ഞാനം പകർന്നു കൊടുക്കും. പക്ഷേ ഈ കുറച്ചു കഴിഞ്ഞപ്പോ അഭയ്ക്ക് മനസ്സിലായി ഈ ഗാന്ധിയൻ മൂവ്മെന്റില് ഇങ്ങനെ കൂടുതൽ ആധ്യാത്മികതയൊന്നും പുറത്തോട്ട് വരുന്നില്ല. നമുക്ക് ഫ്രീഡം വേണം എന്നുള്ള ഇതിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോഴും അഭയ് വിചാരിക്കും ശരിയാണ്, നമുക്ക് ഫ്രീഡം ആണല്ലോ ആദ്യം വേണ്ടത്, ഈ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് പറഞ്ഞു വിടണമല്ലോ. അങ്ങനെ അഭയും ഖാദി വസ്ത്രങ്ങളാണ് ധരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഖാദി വസ്ത്രമൊക്കെ ധരിച്ച് അഭയ് ഇങ്ങനെ ജോലിക്കും പോകുന്നുണ്ട്. കൂടാതെ ഗാന്ധിയൻ മൂവ്മെന്റിൽ ചിലപ്പോൾ ആവശ്യമുള്ള ആ പൊളിറ്റിക്സിലും ഇടയ്ക്ക് ഇറങ്ങി നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് അതെല്ലാം ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് അഭയുടെ ജീവിതം മാറ്റിമറിച്ച് തന്റെ പുനർജന്മം വരുത്തിച്ച തന്റെ ആധ്യാത്മിക ഗുരുവിനെ കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പം നമുക്ക് അടുത്ത ആഴ്ച കാണാം. ആരാണ് അഭയുടെ ഗുരു? സരസ്വതി സർ. അതെ, ഹരേ കൃഷ്ണ. ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹത്തിനെ കാണാൻ പോകുന്ന എങ്ങനെയാന്ന് ഉള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ശ്രീല പ്രഭുപാദ് കി ജയ്.